Cutie the Beauty Soap presents Super 4 Season 2, celebrated by Sumix Baby Wear and Care. Yeah, bore ready. Super 4 kodiyerum ividage odiparum ambambo ambambo kadamali kalimari super 4 varavai malavage dirayum aha nammalage paarilage vishamamulla gattam ini ennu vechu nanu nee despilaga pattu manam nirachi super 4 tv lunde ketto ini namma paadu paattukalum kelka povan ippo naattilage veettilage stuck aanellarum ini jeevithamo scene-ilana veettilellarum bhayam udachu kayar vechu tv vechu paattu vechu ninna kaali ketti vechu super 4 vechu ambambo ambambo kadamari kadimari super 4 varavai manamage ിരിപ്പായിരുന്നു ഞാൻ വീട്ടിലിരുന്ന് മടുത്തിട്ട് ഉറക്കായിരുന്നു ഞാൻ നിന്നും ഇരുന്നും കിടന്നും ഉറങ്ങി പട്ടണ അമ്മ പറഞ്ഞ് അച്ഛൻ പറഞ്ഞ് ഷോക്കാണ് ഞാൻ അപ്പോഴാണ് നമ്മ സൂപ്പർ ഫോറിന്റെ വരവ് അതപ്പ തന്നെ ഞാൻ എടുത്ത് മെയിൽ അയച്ച് വെച്ച് കൊണ്ട് വന്ന് ഓൺലൈൻ ഓഡിഷനിൽ പങ്കെടുത്ത് ഫൈനലായി ടീമിലായി നമ്മളങ്ങ് ഹാപ്പിയായി ഞാനും ഇനി പാട്ട് പാടി സൂപ്പർ ഫോർ Beauty Soap presents Eastern Super 4 Season 2. Celebrated by Sumix Baby Wear and Care, co-presented by Vivo and Prestige. അങ്ങനെ അതിഗംഭീരമായ ആ സംഗീത യാത്ര നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. വിജയ്, സീസൺ 1 കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു. സീസൺ 2 എന്താ തുടങ്ങാത്തെന്ന്. സീസൺ 2 നമ്മൾ ഇപ്പൊ തുടങ്ങി കഴിഞ്ഞു. അതെ, ഇനി ഒരു സംശയത്തിനും സ്ഥാനമില്ല. സീസൺ 2 അതിപ്രൗഢമായ ആ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ഒരു കാര്യം പറയാതെ പറ്റത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഇപ്പൊ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അതിനെ കുറിച്ചൊക്കെ ഒന്ന് കുറച്ച് നേരത്തേക്ക് മറക്കാം. ബിക്കോസ് നമ്മൾ നമ്മുടെ ആഘോഷം തുടങ്ങാൻ പോവുകയാണ്. ഈ മ്യൂസിക് എന്ന് പറയുന്ന ഒരു ട്രീറ്റ് ആണ്, അതുപോലെ തന്നെ ഒരു സൂത്തിങ് ട്രീറ്റ്മെന്റുമാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. അയ്യോ വിജയ്, നമ്മൾ നമ്മുടെ മെയിൻ ആൾക്കാരെ ക്ഷണിച്ചില്ല. മെയിൻ ആൾക്കാരാണ് നമ്മൾ. അല്ല, നമ്മുടെ പാനൽ ഓഫ് ജഡ്ജസ്. അയ്യോ ശരിയാണ് കേട്ടോ. അതായത് അതിഗംഭീരമായ ഒരു സംഗീത യാത്ര എന്ന് പറഞ്ഞു. അപ്പം അതിലും ഗംഭീരമായ ഒരു ജഡ്ജിംഗ് പാനലിന്റെ ആവശ്യം വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതാ നമ്മൾ വെൽക്കം ചെയ്യാൻ പോകുന്നു ഈസ്റ്റേൺ സൂപ്പർ 4 സീസൺ 2 ദ വണ്ടർഫുൾ ദ ഫാബുലസ് ദ ഗോർജിയസ് പാനൽ ഓഫ് ജഡ്ജസ്. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമൂല കണ്ണുമായി വന്ന വേഷു കിളി മകളെ. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമൂല കണ്ണുമായി വന്ന വേഷു കിളി മകളെ. സുഖമോ അമ്മ കുശലം തേടും അഴകേ വരുന്നോരു പാടാൻ ഇനി വരും വിഷുനാളിൽ. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമൂല കണ്ണുമായി വന്ന വേഷു കിളി മകളെ.
ഓണവും ക്രിസ്മസും വിഷുവും പെരുന്നാളെല്ലാം കൂടെ ഒരുമിച്ച് ആഘോഷിച്ച പോലെ. എന്റെ അമ്മേ, അത് മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരുമിച്ച് ആഘോഷിക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ഓണം എന്ന് ഏതാണെന്ന് അറിയത്തില്ല, ക്രിസ്മസ് വന്നാൽ ആ എല്ലാ വീട്ടിൽ തന്നെ അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ജഡ്ജസ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ സംഗീത യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പൊ ആദ്യം നമുക്ക് ഒരു ജഡ്ജിനോട് ചോദിക്കാം. ലേഡീസ് ഫസ്റ്റ് എന്നാണ് പറയാ, പക്ഷെ എന്നാലും എന്റെ പേരായിട്ട് ഇത്തിരി സാമ്യമുള്ള ഒരാള് വിധു വിദ്യ എന്നൊക്കെ പറയുമ്പോ ടോട്ടൽ ഷോയില് നമുക്ക് മുൻഗണന തരണം കേട്ടോ. കാരണം ഞാൻ ആണ് ആകെ ഉള്ള ഒരാണ്. ഞങ്ങളുടെ മൂത്താപ്പ ഇദ്ദേഹമാണ്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. പ്രായത്തിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാവരുടെ പ്രായം എത്രയോ വയസ്സ് മൂത്ത ഒരാൾ, ഒരിക്കലും നമ്മള് ചേട്ടനെ അങ്ങനെ ഒന്നും പറയരുത്. അപ്പൊ കുഴപ്പമില്ല, എനിക്ക് എന്ത് വേണോ പറയാലോ, നിങ്ങളെ ശാസിക്കാലോ. ഇത് ഇത് തന്നെയാണ് ആദ്യമേ പറയാനുള്ളത്. അതെ, നമുക്ക് എനിക്ക് ഒന്നും ആദ്യമായിട്ടാണ് ഒരു റിയാലിറ്റി ഷോയില് നാല് പേരും നല്ല അടുപ്പമുള്ള നാല് ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതിന്റെ ഒരു ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ദ ഷോ ഉണ്ടാവും എന്ന് എനിക്ക് ഗ്യാരണ്ടിയാണ്. അലമ്പ് കുറയ്ക്കാൻ പറഞ്ഞാൽ മാത്രമേ നമ്മൾ കുറയ്ക്കുള്ളൂ, അലമ്പിന് ഒരു കുറവും ഉണ്ടാവില്ല എന്തായിരുന്നാലും. അതുകൊണ്ട് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യും, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും, നന്നായിട്ട് എൻജോയ് ചെയ്യും. ഓക്കെ, നമ്മുടെ ആദ്യത്തെ പുതിയ കുടുംബാംഗത്തിന്റെ വിശേഷങ്ങൾ കേട്ടു. ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിതാര കുട്ടിയോടാണ്. സിതാര മാം, അയ്യോ കുട്ടി എന്ന് വിളിച്ചു, പിന്നെ മാം എന്ന് വിളിച്ചു, ബഹുമാനം ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ, അപ്പൊ സിതാര മാം, നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഇത്രയും നാൾ നമ്മൾ ലോക്ക്ഡൌണിലായിരുന്നു, ആകെ വിഷമമായിരുന്നു, ക്വാറന്റൈൻ അത് ഇതെല്ലാം ആയിരുന്നു. പക്ഷെ ഇതെല്ലാം മാറി ഇപ്പൊ നമ്മൾ
ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചിറങ്ങാൻ പോവുക അല്ലേ, ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു നിർവൃതി അതെങ്ങനെയായിരിക്കും? ഭയങ്കര സന്തോഷമുണ്ട്. ഈ പറഞ്ഞത് തന്നെയാണ്, ഞങ്ങൾ എല്ലാവരും ഈ പറഞ്ഞവരെ വീട്ടിലിരിക്കുക തന്നെയാണല്ലോ, ഓഡിയൻസിനെ കാണുന്നത് ഓൺലൈനിലൊക്കെ കാണുള്ളൂ. ഇതിപ്പോ ഇതാ വീണ്ടും ഇതേപോലെ ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ പരസ്പരം കാണുന്നതന്നെ ഭയങ്കരമായിട്ട് കുറഞ്ഞിരുന്നു അല്ലേ. അങ്ങനെ ഒരു സമയത്താണ് കുറെ പാട്ടുകളും പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസ്, ഇത്രയും ടാലൻ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ പാട്ടും ഒക്കെ കൂടി ആയിട്ട് ഒരു സെലിബ്രേഷൻ പോലെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത്. അപ്പൊ ഞങ്ങൾ സംബന്ധിച്ച് റീസ്റ്റാർട്ട് ബട്ടൺ ആണ്, ഭയങ്കര സന്തോഷം. ഓക്കെ, അടുത്തത് ഞാൻ ചെറിയൊരു രണ്ടുപേര് പാട്ട് പാടാന്ന് വിചാരിച്ചു, കുഴപ്പമില്ലല്ലോ. നമ്മൾ ആദ്യം ഒരു വിധു വിദ്യ ആ ഒരു സാധനം പറഞ്ഞു. ഓക്കെ, ചിങ്ങമാസം വന്ന് ചേർന്നാൽ വന്ന് ചേർന്നാൽ റിമിയെ ഞങ്ങൾ സ്വന്തമാക്കും. സ്വന്തമാക്കി എന്താണ് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്ത് പറയാൻ, അത്രയും എന്താ പറയാ, സ്വന്തം ഫാമിലി പോലെ തന്നെ. എത്രയോ വർഷമായിട്ട് മനോരമ കുടുംബത്തിലൊരു അംഗമാണ്. പിന്നെ ഇവരെ കൂടെ നിൽക്കുമ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഏകദേശം ഒരേ ടൈമിൽ വന്ന ആൾക്കാർ, ഈ പറഞ്ഞ പോലെ അത്ര വിധ പറഞ്ഞ പോലെ ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരാണ്. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്ര അടുപ്പമുള്ള ആൾക്കാരും ചെറിയൊരു ഡിസ്റ്റൻസ് വലിച്ചു നിൽക്കാൻ പറ്റുള്ള ഒരു സങ്കടം മാത്രമേ ഞങ്ങൾക്കുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ശരിക്കും. പക്ഷേ ഇന്നത്തെ ഒരു അവസരത്തിലും ഈ ഒരു ഇങ്ങനെ വളരെ റിലാക്സ്ഡ് ആയിട്ട് എൻജോയ് ചെയ്ത് പോകുന്ന ഒരു ഷോ തന്നെയാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് പാട്ട് കേൾക്കാൻ നമുക്ക് റേഡിയോ ഉണ്ട്, നല്ല എന്താ പറയുക, ഇന്ന് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ വളരെ സന്തോഷമായിട്ട് മനസ്സിന് കുറച്ച് തമാശകളൊക്കെ പറഞ്ഞ് പിള്ളേരോടാണെങ്കിലും അല്ലേ, വളരെ നമ്മള് ജഡ്ജസ് അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ഒന്നും ഒരു ഫീലല്ല, അല്ലെങ്കിൽ ആങ്കേഴ്സ് എന്നുള്ളല്ല, നമ്മളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരു സംഗീത പ്രതികരണം വിചാരിച്ചില്ല. ഇവരൊക്കെ പറഞ്ഞൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ. കാരണം ഇതിന്റെ ഒരു ഏറ്റവും വലിയ, എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ചാല്, ഞങ്ങള് നാലു പേര് ഈ പറഞ്ഞ മാതിരി എത്രയോ വർഷങ്ങളായിട്ട് പരിചയമുള്ളവരാണ്, പേഴ്സണലി വളരെ അടുപ്പമുള്ളവരാണ്. അപ്പം ഞങ്ങൾ നാലു പേർക്കും ഒരുമിച്ചിരുന്ന് കുറച്ച് നല്ല പാട്ടുകൾ പാടാനും കുട്ടികളുടെ നല്ല പാട്ടുകൾ കേൾക്കാനും ഒക്കെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു സമയത്തിലും ഇത്രയും സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ എടുത്ത് ഈ ഒരു റീസ്റ്റാർട്ട്, നേരത്തെ സിത്ത് പറഞ്ഞ ഒരു റീസ്റ്റാർട്ട് ബട്ടൺ കൊടുത്ത മഴവെല്ലിന് താങ്ക് യു പറയുന്നു. അപ്പോൾ വിദ്യ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ എണ്ണം അങ്ങനെ കൂടിയിരിക്കുകയാണ്, അതും വെറും കുടുംബാംഗങ്ങളെ അല്ല, നല്ല പവർ പാക്ക്ഡ്. ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ് ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2-ന്റെ ജഡ്ജിംഗ് പാനലിലേക്ക്. പ്രിയപ്പെട്ട ജഡ്ജസിന് സ്വാഗതം. വിജയ്, നമ്മുടെ ജഡ്ജസ് ആയി നമ്മുടെ പ്രിയപ്പെട്ട ഓർക്കസ്ട്ര ചേട്ടന്മാർ റെഡിയാണ്. ആ ചേട്ടന്മാർക്ക് വേണ്ടി നമുക്ക് ഒരു കിടിലം കൈയടി. നമ്മുടെ ജഡ്ജസ് ഉൾപ്പെടെ എല്ലാവരും ഓർക്കസ്ട്ര ടീം. യെസ്, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. കമോൺ. അല്ല, ഒരാൾ മിസ്സിംഗ് ആ. ഒരാളോ? ആരാ മിസ്സിംഗ്? നമുക്കൊരു ചീഫ് ഗസ്റ്റ് വേണ്ടേ? നമ്മളാണെങ്കിൽ ഒരു നമ്മുടെ സംഗീത യാത്ര തുടങ്ങാൻ പോവാണ്. മോളെ, കാരണം ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പലരെയും വിളിച്ചാലൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ചീഫ് ഗസ്റ്റ് ഇല്ലാണ്ട് പോവാ. റമേ, this is Eastern Super 4 season 2. Super 4 season 2 വിളിച്ചാൽ വരാത്ത ജഡ്ജസും അതുപോലെ തന്നെ ചീഫ് ഗസ്റ്റും ആരുമില്ല, എല്ലാരും വരും. ഓ, പവർ പാക്ക്. അല്ല, നമുക്ക് ഈ ചീഫ് ഗസ്റ്റ് ആരാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൊടുത്താലോ നമ്മുടെ ജഡ്ജസിന്? അത് ശരി. അപ്പൊ നമ്മുടെ ചീഫ് ഗസ്റ്റിനെ പറ്റിയുള്ള ഒരു ഒന്ന് രണ്ട് നല്ല ക്ലൂ ആണ് അങ്ങോട്ട് തരാൻ പോകുന്നത്. ഈ ക്ലൂയിലൂടെ നിങ്ങൾ കണ്ടുപിടിക്കണം ആരാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന്. യെസ്. അപ്പൊ ആദ്യത്തെ ക്ലൂ ഞാൻ പറയട്ടെ. പിന്നെ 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 തമിഴ്നാട്ടില് ജനിച്ച് മലയാള സിനിമ കീഴടക്കിയ ഒരു നടിയാണ്. കൊറേ പേര് അങ്ങനെ ആക്ട്രസുകൾ കൊറേ ആൾക്കാർ. എന്നാലൊരു ഗസ് വെറുതെ ഒരു വൈൽഡ് ഗസ്. അടുത്ത ക്ലൂ വരാൻ പോവാണ്. സാക്ഷ്യം എന്ന സിനിമയാണ് ഈ അഭിനേത്രിയുടെ ആദ്യത്തെ മലയാള സിനിമ. യെസ്. വേണമെങ്കിൽ ഒരു ക്ലൂ കൂടെ തരാൻ പോവാണ്. സ്ത്രീത്വം വിളങ്ങുന്ന ആ മുഖം, വാക്കിലും നോക്കിലും ആ ദൈവിക ഭാവം, അഴിഞ്ഞിട്ട കേശഭാരം. ഇതോ മലയാളത്തിന്റെ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ, ദ വൺ ആൻഡ് ഓൺലി സിംഗപ്പണ മഞ്ജു വാര്യർ. പച്ചക്കിളിപ്പവിഴ പാൽ വർണ്ണ മുത്ത പല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അതിലൊന്നിലടിയന്റെ വധുവുണ്ടതേത് ഈ നര
കരകത്തിൽ നിന്നൊന്നു കരകേറ്റ് ശംഭോ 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 എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ. വേദിയിലേക്ക് മലയാളത്തിന്റെ ഒരേ ഒരു ലേഡി സൂപ്പർസ്റ്റാർ മഞ്ജു ചേച്ചി, സ്വാഗതം. സൂപ്പർസ്റ്റാർ ഇൻ സൂപ്പർ ഫോർ. ഈ സമയത്തിന്റെ ഒരു വികാരവും നിർവൃതിയും ഒന്നും നമ്മൾ പറഞ്ഞറിയിക്കേണ്ടതേ അല്ല. സോ ജഡ്ജസ്, ലേഡി സൂപ്പർ സ്റ്റാർ മലയാളത്തിലെ ഒരേ ഒരു ലേഡി സൂപ്പർ. ഞാൻ നോക്കിയപ്പോഴേ മഞ്ജു മഞ്ജുവിന്റെ വിജയത്തിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരെന്താ പറഞ്ഞു തീരാത്ത? അപ്പോ മഞ്ജു, താങ്ക് യു സോ മച്ച്. ആദ്യം തന്നെ പറയട്ടെ, സൂപ്പർ ഫോറിന്റെ ലോഞ്ചിങ് എപ്പിസോഡില് വന്നതിന് ഒരുപാട് സന്തോഷം എന്റെയാണ്, സന്തോഷം എന്റെയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന, അത് സിനിമയായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, സ്റ്റേജ് ഷോസ് ആയിക്കോട്ടെ, ഇത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ഈ സമയത്ത് അല്ലെ നമുക്ക് ഇങ്ങനെ ഒരു കിട്ടുക. താങ്ക് യു. ഞാൻ പറഞ്ഞല്ലേ, സന്തോഷം പലതരത്തിലുണ്ട് എനിക്ക്. കാരണം ഏകദേശം ഒരു നാലോ അഞ്ചോ മാസത്തിന് ശേഷം പുറം ലോകം കാണുകയും കുറച്ച് സുഹൃത്തുക്കളെ ഇന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ഷൂട്ടിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അതിൻ്റെ ഒരു അന്താളിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ഓണം സമയമാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം, ആഘോഷവും ആർഭാടവും അഹങ്കാരവും ഒന്നും ഇല്ലാത്തൊരു ഓണമാണ് എല്ലാവർക്കും, അല്ലെ? പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് നല്ല രീതിയിലും ചീത്ത രീതിയിലും ഒക്കെ പലരും പല സങ്കടങ്ങളും ഒക്കെ ഈ സമയത്ത് മറികടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ നമുക്കും എനിക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു വേദിയും നമ്മുടെ സുഹൃത്തുക്കളുടെ ഒക്കെ ഒരു ഒരു ഈ ഒരു കൂട്ടായ്മയും ഒക്കെ, അതിൽ നിന്ന് ഞാനും ഒരുപാട് പോസിറ്റീവ് എനർജി ഡിറൈവ് ചെയ്യുന്നുണ്ട്. അതിന് ഈ ഒരു ഷോയ്ക്ക്, ഈ ഒരു ഷോയുടെ ലോഞ്ച് തന്നെ ആയതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് മഴവിൽ മനോരമയ്ക്കും താങ്ക് യു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. താങ്ക് യു. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഞാൻ വീണ്ടും പറയാൻ പോവുകയാണ്. ഈ സമയത്തിന്റെ സുഖം പറഞ്ഞറിയിക്കേണ്ടതല്ല, മറിച്ച് ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകിടുന്നതത്രയും ഇവിടെ ഒന്ന് ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകിടുന്നതത്രയും ഇവിടെ ഒന്ന് ചേർന്നലിഞ്ഞതോ. ഈശ്വരന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയുടെ മുന്നിലല്ലേ നമ്മൾ നിൽക്കുന്നത്, അല്ലേ? അല്ല ചേച്ചി വെറുതെ വീട്ടിൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ചേച്ചി പോലും പണ്ട് വീണ വായിച്ചതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാനും ഡാൻസിൽ പല കാര്യങ്ങളും എന്തൊക്കെയായിരുന്നു ചേച്ചി വീട്ടിൽ ഇരുന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച നിമിഷങ്ങൾ എന്തൊക്കെയാ? എനിക്ക് വീട്ടിലിരിക്കുന്നതും സമയം ചെലവഴിക്കുന്നതും എനിക്ക് പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ഇതേപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ഇനി എന്ന് ഷൂട്ടിംഗ് തുടങ്ങും എന്നുള്ള ഒരു അനിശ്ചിതാവസ്ഥ ഉള്ളതിന്റെ ഒരു
ആശങ്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാര്യം പറയാം, മഞ്ജു, മഞ്ജു ഇത്രയും നന്നായിട്ട് വീണ വായിക്കുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട് ധാരാളം. പക്ഷെ ചേച്ചി ഇത്ര ഈസി ആയിട്ട് വായിക്കുന്നതേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവത്തിന് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു വീണ പഠിക്കാൻ. അപ്പൊ എന്റെ തന്നെ ഒരു ആഗ്രഹത്തിന് ഞാൻ പഠിച്ചതും യുവജനോത്സവത്തിലൊക്കെ പങ്കെടുത്തിരുന്നു. ആ വീണയ്ക്കും വലിയ സന്തോഷമായി, കാരണം വീണ എപ്പോഴും സാധാരണ പുറച്ചുകൂടി ഉറങ്ങാറുള്ളൂ. വീണ പെട്ടെന്ന് എന്നെ മീറ്റ് ആരെ എന്നെ മീറ്റ് ചെയ്ത് സത്യത്തിൽ കൊറോണ വന്നോണ്ട് വീണയൊന്നും ഉണർന്നതല്ലേ, നമ്മളെല്ലാം ഉറങ്ങിയപ്പോ വീണ മാത്രം എണീറ്റ് ജഡ്ജസിന്റെ കാര്യം ചോദിച്ചപ്പോ ഞാൻ എനിക്ക് തോന്നുന്ന ഏറെ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള കുറച്ച് പേരാണ്. ഒരു സുഹൃത്തുക്കൾ, മറ്റതൊക്കെ നമ്മളിപ്പോൾ സുജായ ചേച്ചിയോ അല്ലെങ്കിൽ ചിത്ര ചേച്ചി, ഗോപി, അങ്ങനെയുള്ള ഒരുപാട് റിയാലിറ്റി ഷോസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്കൊരു ബഹുമാനം കലർന്ന ഒരു ഇഷ്ടമാണ്. ഇവരെന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തം സുഹൃത്തുക്കളാണ്. ജഡ്ജസ് ശരിക്കും സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ഗെറ്റപ്പും സെറ്റപ്പും നമ്മുടെ. പക്ഷേ തല ഇവർ രജനി സാർ അതിൽ നിന്ന് വളരെ വെറൈറ്റിയാണ്. അദ്ദേഹം വളരെ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. ഇതേപോലെയാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറും. നമ്മൾ ഇതേപോലെ ഗൗണൊക്കെ ഇട്ട് വരും ചേച്ചി. ഞങ്ങൾ ഇതും എല്ലാരും ഇതാ പറഞ്ഞു, മഞ്ചേച്ചിയാണല്ലോ വരണം വെറുതെ. ചേച്ചി ഇങ്ങനെ വന്ന് നിൽക്കും, നമ്മളൊക്കെ ചമ്മും. അല്ല ഇച്ചിരി ചോപ്പെങ്കിലും ഇട്ട നന്നായി, അല്ലെങ്കിൽ സാധാരണ ഇടത് ചേച്ചി. ഇത്രയും ബ്രൈറ്റ് കളറൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു അത് കേട്ടിട്ടില്ല. ശരി, മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള സമയമാണ് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ. അപ്പൊ ആ സമയം നമ്മൾ കുറേ സർപ്രൈസസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും മഞ്ജു ചേച്ചി ഇവിടെ ഉണ്ടാവും കുറച്ച് നേരം നമ്മുടെ ഒപ്പം. സോ ലെറ്റ്സ് വെൽക്കം നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചിയെ, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ സ്റ്റാറിനെ വെൽക്കം ചെയ്യുകയാണ് ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2 ലേക്ക്. കൂടി ചേച്ചി പ്ലീസ്. താങ്ക് യു. നമ്മുടെ ചീഫ് ഗസ്റ്റ് മഞ്ജു ചേച്ചി എത്തിയിരിക്കുകയാണ്, നമ്മുടെ ജഡ്ജസ് വന്നു. ഇനി എന്താണ് വേണ്ടത്? നമ്മുടെ കുടുംബം അങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിലെ കുറച്ചും കൂടെ വലുതാക്കാനായിട്ട്, അത് വളരെ വലുതാക്കാനായിട്ട് കുറച്ച് പേര് ഇങ്ങോട്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടത്. അതാരാണ്? ഇവിടെ പാടാൻ വേണ്ടി നമുക്ക് കുറച്ച് കുട്ടികൾ വേണ്ടേ? 10,000 പ്രതിഭകളിൽ നിന്ന് മുങ്ങിത്തപ്പി നമ്മളെടുത്ത 16 മണിമുത്തുകളെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ തരാൻ പോകുന്നത്. അവരെ അങ്ങോട്ട് വിളിച്ചാലോ? പക്ഷെ വിളിക്കുന്നതിന് മുമ്പ് വിജയ്, നമുക്ക് അവർക്ക് ഒരു പേരിടണം. എടാ, അവർക്കൊക്കെ നല്ല പേരുണ്ടടാ. അതവരുടെ അച്ഛനമ്മയുടെ പേര്. അതല്ല, ഇവിടെ നമ്മൾ സൂപ്പർ ഫോറിൽ വരുമ്പോ സൂപ്പർ പേരന്റെ വേണം അവർക്ക്. ശരി, നമുക്ക് മഞ്ജുനെ ഏൽപ്പിക്കാം. പേര് പറയുമ്പോ അയ്യാ മഞ്ജു ചേച്ചി. നമ്മുടെ ചീഫ് ഗസ്റ്റ് തന്നെ പേരിടണം. എല്ലാവരും ഭയങ്കര നല്ല ടാലന്റഡ് ആൾക്കാരാണ്. രക്ഷയില്ല ചേച്ചി, ഒരു രക്ഷയില്ല. ഫുൾ ജഗജില്ലികൾ. അങ്ങനെ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2 നമ്മൾ നമ്മുടെ 16 ജഗജില്ലീസിനെ ഇറക്കാൻ പോവുകയാണ്. പക്ഷേ ഈ 16 പേരിപ്പോ വരാൻ പോകുന്നില്ല, അതിലെ 4 ഇപ്പൊ നമുക്ക് വേണ്ടി പാടി അടിപൊളിയാക്കാൻ പോവാണ്. ആ പെർഫോമൻസിന് ഒരു പ്രത്യേകതയുണ്ട് ജഡ്ജസ്. എന്താന്ന് വെച്ചാൽ ആ പാട്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുള്ള ഒരു സമർപ്പണം തന്നെയാണ്. പക്ഷെ അത് പാടാൻ പോകുന്നത് 4 ആണ്. മദരെ മദരെ വാരവും കീരകൾ തുണിവോട് പാദങ്ങൾ തിമിരോട് സീരങ്ങൾ വാരങ്ങൾ വാരങ്ങൾ ഭൂമിയിൽ കോലങ്ങൾ ഹിതുവുങ്ങൾ കാലം വിനിമയ ഉലകം പാർക്ക പോകുന്നു മനതിൽ വീരങ്ങൾ the cool.
Bamboo.
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു രോമാഞ്ചം വരും അല്ലേ? സിംഗ പെണ്ണേ, ആ നിങ്ങളുടെ ഭയങ്കര അടിപൊളി പവർ ആയിരുന്നു കേട്ടോ. എല്ലാരും ഒരു കൈയടി പ്ലീസ്. പക്ഷെ സ്ത്രീകൾക്ക് വേണ്ടി പാടിയതാരാ? പുരുഷന്മാരെ. യെസ്, ഹൈ റെസ്പെക്ട് ഓൺ ദാറ്റ്. കൊടുക്ക് കൈ, നല്ലൊരു കൈയടി. ഞാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മറ്റേ സംഗീതത്തിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാൻ അറിവുള്ളവർ ഇവരാണ്, പക്ഷെ എനിക്ക് അതിലെ സ്വാഗ്, ആ ഒരു പവറും ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. ഇതൊരു മറ്റൊരു കോൺടെസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരു ഷോ, റിയാലിറ്റി ഷോയുടെ തുടക്കമാണെന്നൊക്കെ, ഞാൻ ഏതോ ഒരു വലിയ പോപ്പുലർ ബാൻഡിൻ്റെ ഒരു വലിയൊരു റോക്ക് സ്റ്റാർ പെർഫോമൻസ് കാണുന്ന പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അപ്പൊ ഇതേ എനർജി മുന്നോട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഷ് യു ഓൾ ദി ബെസ്റ്റ് ആൻഡ് വെൽക്കം ടു ദി ഷോ. ചേച്ചി, ഇനി ഇവരെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. സ്റ്റാർട്ടിംഗ് ഫ്രം ധരൻ, അമിതാവ്. വൗ. അടുത്തയാള് അൽ നദീൻ. ഹലോ. ഫോളോഡ് ബൈ അബിൻ പങ്കജ് ആൻഡ് രജീഷ്. ഓൾ ദി ബെസ്റ്റ് എല്ലാവർക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഇനിയും നമ്മൾക്ക് ഇനിയും പോകാനുള്ള നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ. അടിപൊളി. സോ അഗൈൻ, വൺസ് അഗൈൻ, വെൽക്കം ടു ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2. നമ്മൾ ഒരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല. അപ്പൊ നമ്മൾ ഈ സൂപ്പർ ഫോർ സീസൺ 2 വന്ന വഴി ഏതാണ്? വന്ന വഴി സീസൺ 1. യെസ്. അപ്പോ സീസൺ 1 കുറച്ച് പേര്, അതായത് ഫൈനൽ 4. ഫൈനൽ 4 അല്ലേ, നമ്മുടെ സീസൺ 1 ഫൈനൽ 4 കണ്ടസ്റ്റൻസ് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ് നമുക്ക് വേണ്ടി ഒരു അടിപൊളി പെർഫോമൻസിന്. നമ്മുടെ സീസൺ 2 കണ്ടസ്റ്റൻസിന് വേണ്ടി അവരൊരു പ്രോത്സാഹനമായിട്ട്, ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോ നമ്മുടെ സീസൺ 1 ഫൈനൽ 4 ഇതാ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. താളമായി ഈണമായി ശ്രുതിയിലൊരു ഗാനമായി ചിറകിലേറി നാം പാട്ടിലൊഴുകി നാം പുതുമയാം വേദിയിൽ. വരവായി സംഗീത സാഗരമായി നാം കാതോർക്കാം പാട്ടിൻ്റെ സരണിയിൽ നമ്മൾ. പുതുരാഗമായി വർണ്ണശലഭമായി നമ്മളി സൂപ്പർ ഫോർ. ശ്രുതിയിലൊരു ഗാനമായി ചിറകിലേറി നാം പാട്ടിലൊഴുകി നാം പുതുമയാം വേദിയിൽ. വരവായി സംഗീത സാഗരമായി പാട്ടിൻ്റെ സരണിയിൽ നമ്മൾ. പുതുരാഗമായി വർണ്ണശലഭമായി നമ്മളീ സൂപ്പർ ഫോർ. സൂപ്പർ ഫോറിൻ്റെ ഈ വേദിയിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് നാലുപേർക്കും വലിയ ഭാഗ്യവും ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ വീണ്ടും വന്ന് പാടുക, ഇത്രയും വലിയ ജഡ്ജസിൻ്റെ മുന്നിൽ പാടുക, പ്രത്യേകിച്ച് മഞ്ജു ചേച്ചിയുടെ മുന്നിൽ വന്നു പാടുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഞങ്ങളുടെ ജീവിതം സത്യം പറഞ്ഞാൽ സൂപ്പർ ഫോറിന് മുന്നേ അതിന് ശേഷം എന്ന് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ പ്രോഗ്രാം മാറ്റിമറിച്ചിരിക്കുകയാണ്. അത് തന്നെ ഇനി വരുന്ന കണ്ടസ്റ്റൻസിനും സംഭവിക്കട്ടെ, ഈ ഒരു ഭാഗ്യം അവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ സൂപ്പർ ഫോർ സീസൺ 2 വന്ന എല്ലാ 16 കണ്ടസ്റ്റൻസിനും എല്ലാ ആശംസകളും നേരുന്നു. സൂപ്പർ ഫോറിലെ വിന്നേഴ്സ് ആയത് വെറുതെ അല്ല എന്നെനിക്ക് മനസ്സിലായി. എല്ലാം ഗംഭീരമായിരുന്നു. നിങ്ങളുടെ പെർഫോമൻസ് ഞാൻ ഇതിന് മുമ്പത്തെ സീസണിൽ TV കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും വിഷ് യു ഓൾ ദി ബെസ്റ്റ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു നിങ്ങളുടെ പെർഫോമൻസ്. അയ്യോ, എല്ലാരും ഉണ്ടല്ലോ, കാണാൻ പറ്റിയ. അല്ല, ആരാ? ഞങ്ങൾ ഷവർമ. ഓ, എനിക്ക് പറഞ്ഞിരുന്നു എനിക്കും വേണം ഷവർമ എനിക്ക് വേണ്ട. നിങ്ങൾക്ക് തിന്നണ കാര്യം മാത്രമേ ഉള്ളൂ, അറിയാൻ മേലാട്ടി ചോദിക്കുന്നു. തിന്നണ ഷവർമ അല്ല ഞാൻ, ഷാ, ഇത് വർമ്മ. ഷവർമ, ഞങ്ങളുടെ പേരാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ല, നിങ്ങൾ ആരാ? ഞങ്ങൾ ഈ ആരുടെ ആൾക്കാരാണ്?
ഓണത്തിന്റെ സമയത്ത് നമുക്ക് വേണ്ട, നമുക്ക് മട്ടൺ വേണ്ട. ചേട്ടാ പോയിട്ട് പെരുന്നാളിന് വാ, അപ്പൊ മട്ടൺ ഉറപ്പാണ്. നിങ്ങളുടെ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാം, ഉറപ്പായിട്ടും. ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ട് വന്നതേ. നിങ്ങൾക്ക് ഈ മഞ്ജു മേഡത്തിനെ വെച്ചൊരു പരസ്യം ചെയ്യണം. നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നോ? അപ്പോയിന്റ്മെന്റ്? സോറി ഒരു മിനിറ്റ്, നീ എടുത്തോ. ചേട്ടാ ചേച്ചിയെ കാണാനുള്ള അനുവാദം എടുത്തിട്ടുണ്ടോ? സമയം എടുത്തിട്ടുണ്ടോന്നാ ചോദിച്ചത്. ആരെ കയറുമെന്ന് ചോദിക്കണത്? ആരെ പിടിക്കാൻ? അപ്പൊ ഞാൻ മാഡത്തിനെ വെച്ചൊരു പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ, റെഡി അല്ലേ? എന്നെ വെച്ച് പരസ്യം? അതെ. മൊത്തത്തിൽ ഒരു വശപശക ഉണ്ടല്ലോ. ഒരു വശപശകൂല്ല, ഇയാളെ കൊണ്ട് പരസ്യമൊക്കെ ചെയ്യാൻ പറ്റുമോ? ഞാൻ ഒരു സത്യം പറയട്ടെ, ഇന്ത്യയില് വേണ്ട, ലോകത്തില് ഇവനെ പോലെ പരസ്യം ചെയ്യാൻ വേറൊരാള്? എന്നെ പൊക്കി പറയണ്ട, ഞാൻ പറയണം. പറയുന്നത് ഇവനെ പോലെ പരസ്യം ചെയ്യാൻ പറ്റിയ ഒരാൾ ഈ ലോകത്ത് വേറെ ആരുമില്ല. എന്താ കാര്യം? നിങ്ങൾ ഒരു രഹസ്യവിനോട് പറഞ്ഞു നോക്കി, അപ്പവും പരസ്യമാക്കും. എനിക്ക് അനുഭവമുണ്ട്, എന്റെ കുടുംബം വരെ കളിക്കിട്ടുള്ള ആളാണ്. ഹലോ, ആ ഇരിക്കുന്നത് മഞ്ജു ചേച്ചിയാണ്. അതിനെന്താണ്? മഞ്ജു ചേച്ചിയോട് ആഡ് ചെയ്യുമ്പോ അതിന്റേതായ ഒരു സ്റ്റാൻഡേർഡിലൊക്കെ വാ. സ്റ്റാൻഡേർഡിൽ ഓൻ പറഞ്ഞോളൂ. അതെ അതെ, ഞാൻ പറഞ്ഞതിന് നമ്മള് ചെയ്താ മതി. ഇപ്പൊ ഒരു ഡേറ്റ് താ പ്ലീസ്. അച്ഛനെ പോലെ തന്നെ വലിയ സംവിധായകനാകണമെന്നുള്ള ഒരു ആഗ്രഹമായി നടക്കുന്ന ഒരാളാണ്. അച്ഛൻ വലിയ സംവിധായകനായിരുന്നോ? എവിടാ, അച്ഛന് ഇതുപോലെ സംവിധായകനാണോന്ന് ആഗ്രഹിച്ചാണ് നടന്നില്ല. ഞാനിപ്പോ അങ്ങനെ പരസ്യങ്ങൾ ചെയ്യാൻ ഇപ്പൊ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ പറയല്ലോ, ഒരു ഒറ്റ ഒരു ദിവസം ഒരു ഒന്ന് കേറി രക്ഷപ്പെട്ടു വാ. പിന്നെ എന്റെ പരസ്യം ഇത്തരത്തിലൊക്കെ അഭിനയിച്ചു, രക്ഷപ്പെട്ടു കേറി വാ. വേറെ ആർട്ടിസ്റ്റോ ആരെങ്കിലും ഉണ്ടോ? സാറിനെ വിളിച്ചിരുന്നു. സാർ എന്ത് പറഞ്ഞു? അതാണ് തമാശ. ഞങ്ങ പറഞ്ഞ മലയാളം പുള്ളിക്ക് മനസ്സിലായില്ല, പുള്ളി പറഞ്ഞ ഹിന്ദി ഞങ്ങൾക്ക് മനസ്സിലായില്ല. ടോട്ടൽ ഒരു കൺഫ്യൂഷൻ. പുള്ളി എന്തോ അവസരം ദേഷ്യപ്പെട്ട മാതിരി സംസാരിച്ചു. ബച്ചൻ സാറിനെ ഒക്കെ വിളിക്കണെങ്കിലേ ഫ്ലൈറ്റ് ഒക്കെ കൊടുക്കേണ്ടി വരും. എന്ത് വേണമെങ്കിലും കൊടുക്കാൻ, വേണമെങ്കിൽ കഴുകിയും വെക്കാം, ഒരു കുഴപ്പമില്ല മാഡം. അതൊക്കെ സാർ എടുത്ത് കൊടുത്തോളും. അത് മഞ്ജു മാഡം ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് ഒന്ന് റെഡിയാക്കി തന്നെ. ഞങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ തമ്മിലൊരു കോംബോ ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എന്റെ ഡയറക്ഷനിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രോഡക്റ്റ് എന്താ നിങ്ങളുടെ? സാനിറ്റൈസർ. കഥാപാത്രത്തിനെ വെച്ചിട്ടാണ് അങ്ങനെയാണ് ചെയ്തു കൊടുക്കണം. നീ ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു കൊടുത്തേ. എങ്ങനെയൊക്കെയാണോ സ്ക്രിപ്റ്റ് ഒക്കെ പണിയറിയാവുന്നതിന് എന്തിനാണ് സ്ക്രിപ്റ്റ്? എല്ലാം എന്റെ മനസ്സിലുണ്ട്. പിന്നെ അത്യാവശ്യ സാധനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് സേർത്ത് കൂടുതല്. ഇപ്പൊ മാഡം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാലേ, മാഡം ഇങ്ങനെ തിരിഞ്ഞു ഇതിങ്ങനെ എങ്ങനെ തിരിഞ്ഞു വന്നു എല്ലാരും പറയും ലാലേട്ടനെ പോലെ തന്നെയാണെന്ന്. ഞാൻ എനിക്ക് കൈവിട്ട കൊറോണയും വാവിട്ട വൈറസും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ പൊക്കിട്ടത് രണ്ടടി ഇങ്ങനെ അടിച്ചിട്ട് നീ പോട മോനെ കൊറോണ. ഇത് ഇത് വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇതൊരു ഒരു തിരിച്ചു വരവായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കൊറോണ ഡബിൾ ആയിട്ട് തിരിച്ചു വരും. അപ്പൊ ചെയ്യാലോ, ചെയ്യാലോ. ഈ ഡയലോഗ് പറയാനുള്ള ധൈര്യം എനിക്കില്ല. ഫ്ലൈറ്റ് ഉണ്ട്, ബച്ചൻ സാർ ഉണ്ട്, ഹൈ ബഡ്ജറ്റ് ആണ്, പരിചയ സമ്പന്നനായ ഡയറക്ടർ, എല്ലാം തികഞ്ഞു വന്നിരിക്കുകയാണ്. അതിലാണ് പരസ്യം നിൽക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെ വൃത്തിയാക്കാൻ പറ്റില്ല. അതിന് തൂക്കാനുള്ള ഈ സാധനം കിട്ടി വെച്ച് നടക്കണം. ഫ്ലോർ തുടക്കണം, ഞങ്ങൾ സംസാരിക്കട്ടെ. അതെ, മഞ്ജു ചേച്ചിയോട്
എനിക്ക് മഞ്ചേശ്വരം ഇവിടെ ഞാൻ എനിക്ക് ഈ ഡയലോഗ് എനിക്ക് അറിഞ്ഞുകൂടാ എനിക്ക് പറയാൻ പറ്റുമെന്ന്. വേറെ ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കാണിച്ചാ. അല്ല ഒന്നും പറഞ്ഞു കാണിച്ചു കൊടുക്കാറില്ല. അല്ല എല്ലാരും വരൂ, അത് ചിരിച്ചിരിച്ച് ചാകും പരസ്യം പറഞ്ഞു. പല ഭാവത്തിൽ പറഞ്ഞാൽ രസമായിരിക്കും. അല്ല നമ്മുടെ ഡയറക്ടർ സാർ പറഞ്ഞ ശരിയാണ്, മഞ്ജു ചേച്ചി മാത്രം പറഞ്ഞ അതിനൊരു പഞ്ച് കിട്ടില്ല. നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മെസ്സേജ് അല്ലേ, എല്ലാരും ചേർന്ന് പറഞ്ഞാൽ കലക്കും. ഉറപ്പാണ്, നോക്കട്ടെ എല്ലാരും കൂടെ ചുമക്കല്ലേ. ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളത് എനിക്കൊന്ന് അഭിനയിച്ച് എക്സ്പീരിയൻസ് അല്ല, അതായത് മഞ്ജു അല്ലാതെ അഭിനയിച്ച് എക്സ്പീരിയൻസ് ഉള്ള റീമി സിത്തു. റീമി സിത്തു റീമി സ്റ്റാർട്ടി റീമിയാണ് ഫുൾ തിങ്കൾ മുതൽ വെള്ളി വരെ. ശരി, ദേഷ്യം. ആ ദേഷ്യം, ആ ദേഷ്യം ചിരിച്ചാവൂല. സങ്കടത്തിൽ ഞാൻ പറയാം, കൈവിട്ട കൊറോണ, പിന്നെന്താ വൈറസ് തിരിച്ചെടുക്കാനാവില്ല. മതിയല്ലോ, അത് മമ്മൂക്കയിൽ നിന്ന് വേറൊരു ലെവലിലേക്ക് പോയല്ലോ. എന്റെ ഇതൊക്കെ പ്രതീക്ഷിക്കാം. നന്നായിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് വിഷമത്തിൽ പറയുന്നത്? എങ്ങനെ വേണം ചെയ്യണം? അതാണ് അടിപൊളി. ഇത്രേ അഭിനേതാക്കൾ ഇവിടെ ഉണ്ടായിട്ട് എനിക്ക് വേണ്ടി വന്ന് ഗട്സ് പറയാൻ വേണ്ടിട്ട് മോശം. അടുത്താളെ പറയും, എല്ലാവരും പറയും. നീ ദേഷ്യത്തിൽ പറഞ്ഞാ മതി റീമി. ഞാൻ ഭയങ്കര നാണത്തി പറയാ, കൈവിട്ട വൈറസും വാവിട്ട വൈറസ്, കൈവിട്ട കൊറോണയും വാവിട്ട വൈറസും. അത് നാണോ ആയതുകൊണ്ട് നിനക്ക് പറ്റാത്തതാ. പക്ഷെ ഒരു സത്യം ഞാൻ പറയേണ്ടല്ലോ, വളർന്നു വരുന്ന ഒരു സംവിധായകനെ നാളെ ഞാൻ ആരാകുമ്പോ നിങ്ങൾക്ക് ആർക്കും പറയാനാവില്ല. എവിടെയൊക്കെ കൊണ്ടുവരുന്നു ഒരാള് പോലും അംഗീകരിച്ചിട്ടുള്ള ഡേറ്റിന് വേണ്ടി വരും. ഞാൻ ഡേറ്റ് ചോദിക്കുമ്പോ സാറിന്റെ പടത്തിൽ ഒന്ന് അഭിനയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൈവിട്ട കൊറോണയും വാവിട്ട വൈറസും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. കൈവിട്ട കൊറോണയും വാവിട്ട വൈറസും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. നീ പോമോനെ, നീ പോമോനെ, നീ പോമോനെ കൊറോണ. പുണ്യമായ സാനിറ്റൈസർ. അപ്പൊ അപ്പൊ നമുക്ക് ഈ ഭാവം ഉറപ്പിക്കാം. ഓക്കെ ഓക്കെ, ഇത് മതി കേട്ടോ. പക്ഷെ ചേച്ചി ഇങ്ങനെ പറഞ്ഞ ഒരിക്കലും കൊറോണ പോവൂല. ഷൂട്ടിംഗ് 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 എവിടെ കഴിഞ്ഞു? ഇതിനകത്ത് ഷൂട്ട് ചെയ്തു എന്ന് വെച്ചാ. അപ്പൊ എല്ലാരും പറഞ്ഞത് ഷൂട്ട് ചെയ്തോ നിങ്ങള്? പിന്നെ അത് ഞങ്ങള് മാഡത്തിനോട് ഒരു പൂ ചോദിച്ചു, മാഡം ഒരു പൂക്കാലമാണ് തോന്നുന്നത്. പുണ്യമായ സാനിറ്റൈസർ. നീ പോ മോനെ കൊറോണ. നമുക്ക് അടുത്ത നമ്മുടെ നാല് ജഗജലീസിനെ അങ്ങോട്ട് വിളിച്ചാലോ. അടുത്ത നാല് ജഗജലീസിനെ നമുക്ക് വിളിക്കാം. പക്ഷെ ഒരു സംഭവം ഉണ്ട്, നമ്മള് ഈ ഒരു അവര് പാടാൻ പോകുന്ന കുറച്ച് പാട്ടുകൾ എന്ന് പറഞ്ഞാ അത് നമുക്ക് വേണ്ടപ്പെട്ട, വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാൾക്കുള്ള ഒരു സമർപ്പണമാണ്. അതെ, ഒരു ട്രിബ്യൂട്ട് ഞങ്ങളിപ്പോ പറയുന്നില്ല. ശരിയാ, ആദ്യത്തെ സോങ് ഒരു ട്രിബ്യൂട്ട് ആയിരുന്നു, ഈ സോങ് ഒരു ട്രിബ്യൂട്ട് ആണ്. ആ ട്രിബ്യൂട്ട് ആർക്കാണെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. ശരിക്കും അടുത്ത സെറ്റ് ഓഫ് ജഗജലീസിനെ നമ്മൾ ഇങ്ങോട്ട് ഇറക്കാൻ പോവാണ്. ഇനി ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2. ഹരിചന്ദനമലരിലെ മധുവായി ഹരമിളകും മൃഗമതലയമ മാറിയിടയും മാര കേളി ലാലസാവേഗം നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നിന്തടങ്ങൾ കൺതുറക്കി കൺ
മൃഗവതലയമ മാറിലിടയും മാര കേളി ലാലസാവേഗം കടമിഴിയിൽ വീശുമഴ കാണോ വിങ്ങുമലിവാണോ ഉള്ളിൽ കലി തുള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴ കാണോ വിങ്ങുമലിവാണോ മാറിലെ തേങ്ങലിൽ പരിഭവമുരയുന്നു ഹരിചന്ദനമലരിലെ മധുവായി ഹരമിളകും മൃഗമതലയമ മാറിലിടയും മാര കേളി ലാലസാവേഗം നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തടങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ മധുവായി ഹരമിളകും മൃഗമതലയമ മാറിവിടയും മാര കേളി ലാലസാവേഗം ിൽ നിന്നൊരാ
നമ്മുടെ നാല് ജഗജില്ലീസ് വന്ന് പാടിയിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു. എടാ ഞാൻ ശരിക്കും വണ്ടർ അടിക്കുന്നത്. ടച്ച്വുഡ്, എന്തൊരു സൗണ്ടാണ് നമ്മുടെ പിള്ളേരുടെ. ആദ്യത്തെ നമ്മുടെ നാല് ജഗജില്ലീസ് വന്ന് പാടിയത് സ്ത്രീകൾക്കുള്ള ഒരു സമർപ്പണമായിരുന്നു ആ പാട്ട്. പക്ഷെ ഇപ്രാവശ്യം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഇപ്രാവശ്യം ആർക്കുള്ള സമർപ്പണമാണെന്ന് നമ്മൾ പറയുന്നത് വളരെ മോശമാണ്, അത് എല്ലാവർക്കും അറിയാം. മനസ്സിലായി കഴിഞ്ഞു. അത് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിന് വേണ്ടിയിട്ടുള്ള സമർപ്പണമായിരുന്നു. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? ഞാനിട്ട പേര് വെറുതെ ആയില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി. അല്ലേ, എനിക്ക് ഏറ്റവും ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നിയത് ഇവരുടെ ഒക്കെ ഒരു കോൺഫിഡൻസ് ആണ്. ഇപ്പൊ തന്നെ എന്ത് പ്രൊഫഷണൽ സിംഗേഴ്സിന്റെ പോലെ തന്നെ അത്രയും കോൺഫിഡൻസ് ആയിട്ട് ചിരിച്ചോണ്ട്. ആ സുന്ദരിക്കുട്ടികളൊക്കെ ഭയങ്കര രസമായിട്ട് താനും അതെ കേട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു. അതിൽ കൂടുതൽ സന്തോഷം, ഞാൻ അഭിനയിച്ച സിനിമകളിലെ എനിക്കിഷ്ടപ്പെട്ട നാല് പാട്ടുകളുമാണ് നിങ്ങൾ പാടിയത്. എന്താണെങ്കിലും ഭയങ്കര രസമുള്ള ഒരു യാത്രയാവട്ടെ മുന്നിലുള്ളത്. നന്നായി വരട്ടെ കേട്ടോ. എല്ലാ ആശംസകളും. ചേച്ചിക്ക് ആ പാട്ടുകൾ കേട്ടപ്പോ ആ ഓർമ്മകളൊക്കെ വന്നു. അതൊക്കെ ആ പാട്ടിൽ ഓർമ്മകളിലേക്കൊന്നും പോവാൻ പറ്റില്ല, ഇവരുടെ കോൺഫിഡൻസിൽ ഇങ്ങനെ ഞാൻ അന്തം വിട്ടിരിക്കുകയായിരുന്നു. പേടിച്ചിരിക്കല്ല, പോണോ ഇവർക്ക്? ഇനി എന്താ ഞാൻ നമ്മളെ പറഞ്ഞു കൊടുക്കേണ്ടത്? മാത്രല്ല, ഇത് കോമ്പറ്റീഷൻ തുടങ്ങിയിട്ടില്ല, തുടക്കത്തിൽ തന്നെ ഇവര് പാടണതെ. ചേച്ചി പറഞ്ഞ കറക്റ്റാ, ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാ പാടണ എല്ലാരും. ഒരു രക്ഷയില്ല, പേടിച്ചിരിക്കുക. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഒരു യുണീക്നെസ് ഉണ്ട് അവരുടെ സിംഗിങ്ങിൽ, അതൊരിക്കലും കളഞ്ഞേക്കരുത്. എനിക്ക് ഇദ്ദേഹത്തിന്റെ ഹരിചന്ദനം എല്ലാം നല്ല നല്ലതായിരുന്നു. എല്ലാവരും നാല് പേരുടെയും പാട്ട് അസലായിട്ട് പാടി കേട്ടോ. ഗംഭീര ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് വന്നുപോയി പെട്ടെന്ന്. ഇനിയും നിങ്ങളുടെ പാട്ടുകൾ ഇനിയും കേൾക്കാനായിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു സന്തോഷം. ഇവരൊക്കെ നമ്മുടെ ടീമിലേക്ക് വരണം. ആരൊക്കെയാണ് ആരുടെയൊക്കെ ടീമിൽ പോകും എന്നൊക്കെ അറിയാനൊക്കെ. ഇതില് എല്ലാരും നാല് പേര് ഇതേമാതിരി ഓരോരുത്തരൊക്കെ കണ്ടുവച്ച് ഇരിക്കുന്നത്. ഇപ്പൊ തന്നെ ഞാനൊരു കാര്യം, ഇതിലിപ്പോ ആര് ജയിച്ചാലും ഇല്ലെങ്കിലും ഒന്നും ഇനി ഒരു ഒരു അങ്ങനെ അതൊന്നും ഒരു അളവുകോലായിട്ടേ വെക്കണ്ട. നിങ്ങൾ എല്ലാവരും, ഞാൻ ഇപ്പൊ കണ്ട കണ്ടസ്റ്റൻസ് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവരെ പരിചയപ്പെടുത്താം. അനുശ്രീ, ആദിത്യ, ശ്രീലക്ഷ്മിക്കുട്ടി, നമ്മുടെ ഒരേ ഒരു ആൺതരി അനന്തു. നീ അയ്യോ അങ്ങനെയല്ല കണ്ടു. ഈ അനന്തുവിനെ ഒക്കെ കാണുമ്പോഴേ വളരെ നിഷ്കുവായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമെങ്കിലും പാട്ട് കാലക്കി കേട്ടോ, സൂപ്പർ. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത നാല് ജഗജില്ലീസ് വന്ന് പാടിക്കഴിഞ്ഞു. അടുത്തവര് വരുന്നുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് താങ്ക് യു സോ മച്ച്. താങ്ക് യു സോ മച്ച് മക്കളെ. താങ്ക് യു. എടാ, നമ്മുടെ ചീഫ് ഗസ്റ്റ് അവിടെ വെറുതെ ഇരിക്കുകയാണോ എനിക്കൊരു സംശയം. നെവർ നെവർ നെവർ. നമ്മുടെ ചീഫ് ഗസ്റ്റ് ശരിക്കും നമ്മുടെ കിടിലം പിള്ളേരുടെ പെർഫോമൻസ് ഒക്കെ കണ്ട് നല്ല അന്തം വിട്ട് ഭയങ്കര എൻജോയ് ചെയ്തിരിക്കുകയാണ് അവിടെ. അപ്പൊ എല്ലാവരും പാടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ചീഫ് ഗസ്റ്റിനെ കൊണ്ടൊന്ന് പാടിപ്പിക്കണ്ടേ? ഡെഫിനറ്റ്ലി. മഞ്ജു ചേച്ചി, എനിക്കറിയാം മഞ്ജു ചേച്ചി ഓരോ പാട്ടും ഓരോ സെറ്റ് ഓഫ് പാട്ടും ഒരുപാട് എൻജോയ് ചെയ്തായിരിക്കുന്നു. കാര്യം ഓരോന്ന് കാണുമ്പോഴും മുഖത്ത് വരുന്ന ആ ഭാവങ്ങൾ ഒരിക്കലും അഭിനയമല്ല, അത് ഉള്ളിൽ നിന്ന് വരുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വിശ്വാസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും സെറ്റ് ആകുമ്പോഴത്തേക്ക് മഞ്ജു ചേച്ചിയെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ മഞ്ജു ചേച്ചി ഇവിടെ ഒന്ന് പാടും ഉറപ്പായിട്ടും. വിജയ് കൂടെ വിളിച്ചു. യെസ് മഞ്ജു ചേച്ചി, നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി പ്ലീസ്. മഞ്ജു ചേച്ചി, ഓൺ ടു ദി സ്റ്റേജ്. അനൽ മേലെ പനിത്തുളി അലൈപായും ഒരു കിളി, മരം തേടും മഴത്തുളി ഇവൈതാനേ ഇവളിനി. ഇമൈ രണ്ടും തനിത്തനി ഉറക്കങ്ങൾ ഉറൈപ്പനി, എതർക്കാക തടയിനി.
നമ്മുടെ എല്ലാ ബഹളങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഈ ബഹളത്തിനെ വേറൊരു ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. യെസ്, അതിന് നമ്മുടെ കയ്യിലുള്ള 4 ബ്രഹ്മാസ്ത്രം എടുത്ത് നമ്മൾ പ്രയോഗിക്കാൻ പോവുകയാണ്. യെസ്, അതിൽ ആദ്യത്തെ ആളെയാണ് നമുക്ക് ഇങ്ങോട്ട് വിളിക്കുന്നത്. കാര്യം നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട പാനൽ ഓഫ് ജഡ്ജസ് ആണ്. അതിൽ ആരെ വിളിക്കണം ആദ്യം? അതിൽ ആരെ വിളിക്കണം എന്ന് ചോദിച്ചാ കൂട്ടത്തില് ഏറ്റവും പൊക്കമുള്ള ജഡ്ജിനെ വിളിച്ചാലോ? പൊക്കത്തിന്റെ കാര്യം പറയുമ്പോ വിജയന് കുറച്ച് ടെൻഷൻ ആണ്. റിമിക്കാണോ? അല്ല, യെസ്, ജോത്സ്ന. ജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജായ ജോത്സ്നയാണ് നമ്മൾ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2 ഫ്ലോറിലേക്ക് വിളിക്കുന്നത്. വെയിറ്റ് ഫോർ ദാറ്റ്. നേരെ
അല്ല നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കേണ്ട, സംശയങ്ങൾ വന്നാൽ അത് ദൂരീകരിക്കണം, അതാണ് നമ്മുടെയൊക്കെ ജോലിയാണ്. നമസ്കാരം. നമസ്കാരം. ഞാൻ മമ്മൂട്ടി. എടാ മമ്മൂട്ടി, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമയുടെ മമ്മൂട്ടി അല്ല. ഞാൻ മമ്മൂട്ടി ഒരു മെന്റലിസ്റ്റ് ആണ്, ഇതിന്റെ ശിഷ്യനാണ് കുഞ്ചാക്കു ബാബൻ. അല്ലല്ല, ഇത് നാരായണൻ കുട്ടി. അതെ, അത് കറക്റ്റാ. പക്ഷേ ഈ സൂപ്പർ ഫോർ സീസൺ ടൂല് നിങ്ങൾ എന്തിനാ വന്നത്? മെന്റലിസ്റ്റ്, മെന്റലിസ്റ്റ് എന്തിനാ വന്നത്? ഇവിടെ ഒരു ബാധയുടെ ശല്യമുള്ളതായിട്ട് എന്റെ സിക്സ്ത് സെൻസിൽ പറയുന്നു. ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബാധ ഇവിടെ ബാധയൊന്നുമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നല്ലേ മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ഈയിരിക്കുന്ന റിമി ടോമി അല്ല. ഒരു ബാധയുടെ മേൽ വേറൊരു ബാധ ഒരിക്കലും വരത്തില്ല. അത് അവിടെ ഒരെണ്ണം ഫിക്സ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സിത്താരയാണെങ്കിലോ. സിത്താരയല്ല. അല്ല എന്നാ ബിദു പ്രതാപ്. അല്ലല്ല അല്ല. എന്നാ പിന്നെ മഞ്ജു ചേച്ചി വരും. അല്ലല്ല. എന്നാ പിന്നെ ജോത്സ്യനാണല്ലോ. ജോത്സ്യന്മാർക്ക് ഒരിക്കലും വരത്തില്ല. അവരല്ലേ പ്രശ്നം വെച്ചിതൊക്കെ ആവാഹിച്ചെടുക്കുന്നത്. ഞാനൊരു സംഭവം കൊണ്ടുവരും. ആ സംഭവത്തിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതാ അതിൽ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും. എനിക്ക് വിശ്വാസം വന്നു. മാറ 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 വിവരിച്ചു കൊടുക്ക. മഞ്ജു മാഡം, പ്ലീസ് കം. പ്ലീസ് കം മഞ്ജു. ഇന്ന് ഞെട്ടി തകർന്ന് തരിപ്പണം അയച്ചാ ഇവിടുന്ന് തോന്നുന്നു. ഇതിനെ മലയാളത്തിൽ ഓജോ ബോർഡ് എന്ന് പറയും, ഇംഗ്ലീഷിൽ ഓജോ ബോർഡ് എന്ന് പറയും. ഒരു കാര്യം മഞ്ജു ചേച്ചി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ഒരു സെക്യൂരിറ്റി മഞ്ജു ചേച്ചി. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. ഇതിപ്പോ മഞ്ജു മാഡം വിചാരിക്കുന്ന ഏത് വ്യക്തി, ഇപ്പൊ മലയാള സിനിമയിൽ മൺമറഞ്ഞു പോയ ഒരുപാട് താരങ്ങളുണ്ടല്ലോ, ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് കണ്ടോ, ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ കറക്കി ഇവിടെ കൊണ്ടു ഏതെങ്കിലും നമ്പറിൽ കൊണ്ടു, അത് ഓട്ടോമാറ്റിക്കലി വന്നോളൂ, കയ്യിൽ കൈ തൊടൂ പ്ലീസ്. ഞാൻ പറയണം, കണ്ണടക്കണമെന്നില്ല, കണ്ണടച്ച് ഞാൻ കൊയിനെ തൊടണ്ടേ. എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ അദ്ദേഹത്തിന്? മഞ്ജു സാർ, നസീർ സാർ, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ? നല്ല വിശേഷം സാർ. കൊറോണ ആണല്ലോ, അതൊന്നും പറഞ്ഞിട്ടേ. അതെ അതെ, സാറിന് ഇതൊന്നും കാണേണ്ടി വന്നില്ല. സാറ് ഭാഗ്യവാൻ. എനിക്ക് മഞ്ജുവിനെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് സാറിനെ കാണാൻ പറ്റിയിട്ടില്ല, അതിൽ എനിക്ക് സങ്കടമുണ്ട്. സാറിന് സ്വർഗത്തിൽ സുഖമാണോ? എനിക്കിവിടെ പരമസുഖമാണ്. അവിടെ സുഖമാണെന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല, അവിടുത്തെ അവസ്ഥകളൊക്കെ ഞാൻ കാണാറുണ്ട്. മഞ്ജു സാർ, ഞങ്ങൾക്കിവിടെ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണാണ്. ഞങ്ങൾ ഇനി ഒരു 14 ദിവസം ആ ക്വാറന്റൈനിൽ പോകേണ്ടി വരും. എന്തായാലും എനിക്കൊരു ഒരു ദുഃഖമേ ഉള്ളൂ, മഞ്ജുവിൻ്റെ കൂടെ ഒരു സ്റ്റാൻ സീക്വൻസ് അഭിനയിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു ദുഃഖം മാത്രമേ എൻ്റെ മനസ്സിൽ. എനിക്കും ഇനി അത് സാധിക്കട്ടെ എന്ന് എനിക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഒരായിരം ഓണാശംസകൾ നേരുന്നു. അടുത്ത വർഷം സാനിറ്റൈസറും മാസ്കും ഇല്ലാത്ത ഒരു ഓണം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Good spirit, please come. കൂടെ കണ്ണാളൻ
മനുഷ്യനൊരു പഞ്ചായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ എൻട്രി മ്യൂസിക് ഇട്ടത്. പിന്നെ ലൂസിഫർ സിനിമയിൽ മനുഷ്യവിൻ്റെ കൂടെ അഭിനയിക്കാൻ എന്നെ വിളിച്ചതാണ്. പക്ഷെ പല്ലുവേദന ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. ആരായിട്ടാ? മറ്റേ ഹിന്ദിയിലെ പുള്ളിയായിട്ട. ഓ ബോബി. വിളിച്ചതാണ്, പല്ലുവേദന ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ അഭിനയിച്ചിരുന്നെങ്കിൽ കലക്കിയനെ. തീർച്ചയായിട്ടും. അവളുടെ അറിയൂ. പക്ഷെ അതൊക്കെ വെറും മോശപ്പെട്ട പരിപാടിയല്ലേ, വന്ന് കേറി ഉടനെ വയസ്സൊക്കെ ചോദിക്കാം. സിനിമ സിനിമയുടെ കാര്യം വെച്ചായിരുന്നു. പടം സൂപ്പർ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. അതല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എന്റെ ഒരു വീക്ക്നെസ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എത്ര കടിച്ച പൊട്ടാത്ത ഇംഗ്ലീഷും കടല വയലിട്ട് കടിച്ചു പൊട്ടിക്കുന്ന പോലെ അത്രയ്ക്ക് ഫ്ലുവന്റ് ആണ്. ഏത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ പറയാം. എന്താ ചോദിക്കാം? ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാവുന്ന കുറച്ച് പേര് അവിടെ. അതല്ല സാറേ, മറ്റേ ഫ്ലോക്സിനോക്സി ഹിലിപിലിഫിക്കേഷന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാമോ സാറേ? അതേതോ അസുഖമാണെന്നാണ് എന്റെ അങ്ങനെയാണ്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാനൊരു വാക്ക് പറഞ്ഞു അങ്ങ് പറയൂ. നിങ്ങൾ ഏത് വാക്ക് പറഞ്ഞാലും ഞാൻ പറയും. ഇത്ര സിംപിളായ വാക്ക് തന്നിട്ട് എന്നെ നാണം കെടുത്തന്നെയാണ്. ഇംഗ്ലീഷ് ചവിട്ടി പൊട്ടിക്കു എന്നല്ലേ പറഞ്ഞു, കേൾക്കാൻ വേണ്ടിട്ടുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു. റെഡ് ബൾബ്. അതെ, മഞ്ജു വേറെ കാര്യത്തിലേക്ക് കിടക്കാം. അതെ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതെനിക്ക് മലയാളത്തിൽ ഒന്ന് തർജ്ജമ ചെയ്ത് തരണം. ശ്രമിക്കാം. ഐത് കസി നെല്ലിയാറാവത് ഒബ്രുപതും അടിക്കൊണ്ടും തത്തന്ത പേഴ്സണാത്തി നികത്തെ സിഗത്തെ. ഈ കേസിൽ നിങ്ങൾ മധുവിനെ ഉൾപ്പെടുത്തി. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അറിയില്ല എന്നും പറഞ്ഞ് കൈമലത്തി. അപ്പൊ താങ്കളോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അതിൽ മതമുണ്ട്, അതുകൊണ്ട് ഞാൻ അപ്പൊ അത് ചോദിച്ചു. പുള്ളിക്ക് അറിയില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ഒന്ന് പറഞ്ഞു തന്ന അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ബാക്കിയുള്ളത് ഒബ്രു മധു. അത് എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ്. മലയാളം പറയണം. മാടി വിളിക്കുക. മണിച്ചേട്ടൻ പറഞ്ഞതാണ്. എന്നിട്ട് താത്തന്തു പേഴ്സണൽ ആസ്തി എല്ലാം നിനക്കേ സിഗത്തെ. അതിന് നമുക്ക് ഇഷ്ടമുള്ള അർത്ഥം കൊടുക്കാം. ഇത് നേരത്തെ മലയാളത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ നിന്ന് പുഴുങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് സോഷ്യൽ ഡിസ്റ്റൻസ് എല്ലാവരും സൂക്ഷിക്കണം. എല്ലാവരും കയ്യൊന്നു കിട്ടും. ഇത് ഇതുവരെ അടിച്ചിട്ട് എനിക്ക് പോലും കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എന്തായാലും പോയിട്ട് പിന്നെ കിടമിച്ചോളെ. ഓക്കെ, അടുത്ത പടത്തിലെ വിളിക്കണം കേട്ടോ. പിന്നെ ജീവിതം പിന്നെ സംഭവം കണ്ടായിരുന്നോ? എന്റെ മെന്റലോഡിന്റെ പവർ എങ്ങനെയുണ്ട്? ഈ പുള്ളിയെ നിങ്ങൾ എല്ലാരും സമ്മതിച്ചോ? നിങ്ങൾ ആദ്യം വന്ന് കേറിയപ്പോ പുള്ളി എന്നെ പറഞ്ഞേ. മഞ്ജു, ഇത് ഞാനാ, മനസ്സിലായോ? ഉണ്ണിയേട്ടനാ.
മനസ്സിലായല്ലോ, സന്തോഷായി സന്തോഷായി. ഓളെ ഒരു തരി പൊന്നിന്റെ മൂക്കുത്തി ആഗ്രഹിച്ചപ്പോ എന്റെ കുട്ടിക്ക് അന്നത് വാങ്ങിത്തരാൻ ഗതിയില്ലാത്തത് കൊണ്ട് ഹാർമോണിയം വിറ്റ് മൂക്കുത്തി വാങ്ങിത്തന്ന കൃഷ്ണവർമ്മ തമ്പുരാനാ ഞാൻ. ഏതായാലും മോള് പറഞ്ഞില്ലോ ഒരുപാട് സന്തോഷായി. ഞാൻ ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് പറയുന്നത് ഒരുപാട് നേരമായിട്ട് കാത്തിരിക്കുക കുട്ടിയെ. സുഖാണ് ഉണ്ണിയേട്ടാ. ഉണ്ണിയേട്ടനെ ഞാൻ മാത്രമല്ല ഇവിടെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഇന്ന് മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു നടനാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ. അപ്പോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് കുട്ടിയെ. അപ്പോ എല്ലാവർക്കും രാത്രി യാത്രയില്ല, വരട്ടെ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകപുരി വീടേ. എടാ നമ്മുടെ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ ടുവിന്റെ ഇവന്റ് അങ്ങനെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പൊളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ചെറിയ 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 പടക്കം പൊട്ടിക്കുന്നതിന്റെ ഇടയിൽ ഇടയ്ക്ക് ഓരോ അമിട്ട് വേണം. ആദ്യത്തെ ഒരു അമിട്ട് നമ്മൾ പൊട്ടി കഴിഞ്ഞു, ഇതാ രണ്ടാമത്തെ അമിട്ട് പൊട്ടിക്കാനുള്ള സമയമായിട്ടുണ്ട്. യെസ്, നമ്മുടെ അടുത്ത ജഡ്ജിനെ അടുത്ത പെർഫോമൻസിന് വേണ്ടി നമ്മൾ വിളിക്കാൻ പോവാണ്. ആരാണ് വരാൻ പോകുന്നത്? മറ്റാരുമല്ല അനന്തപുരിയുടെ പ്രതാപശാലിയായ ആ സംഗീത സാമ്രാട്, നമ്മുടെ സ്വന്തം വിധു പ്രതാപ്. ടഞ്ഞൊരൻ മിഴിതൾ തുമ്പിൻ മേ മണിച്ചുണ്ടു ചേർക്കുവാൻ വരുന്നതാരേ. പാർവണ ചന്ദ്രനാ ൂടു തന്നതാരെ മറക്കാത്തൊരോർമ നൽകും മഴ തെന്നലോ. നദിയേ നയിൽ നദിയേ
മനസ്സിന്റെ മഞ്ചൽ ഉഷസിന്റെ മഞ്ചൽ പക്ഷെ ഇപ്പൊ രണ്ട് സെറ്റ് ഓഫ് ജഗജിലീസ് നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അടുത്തത് എന്തായിരിക്കും എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ശരിക്കും ഈ രണ്ട് സെറ്റ് വന്നു കഴിഞ്ഞാൽ മഞ്ജു ചേച്ചിയുടെ കമന്റും ജഡ്ജസിന്റെ ഫീഡ്ബാക്കും ഒക്കെ ഇനി എന്ത് പറയും എന്നും ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്നാ വെയിറ്റ് ചെയ്തോളൂ, അടുത്തത് അടിപൊളി ഒരു വെറൈറ്റി സംഭവമായിട്ടാണ് നമ്മുടെ അടുത്ത നാല് ജഗജിലീസ് വരാൻ പോകുന്നത്. പക്ഷെ അവരുടെ എക്സ്പെക്ടേഷൻസ് ഇപ്പം നമ്മളുടെ എല്ലാ എക്സ്പെക്ടേഷൻസ് ഹൈ ആയതുകൊണ്ട് അവർക്കൊരു പേടിയുണ്ടോ എന്ന് മാത്രമേ എനിക്ക് നമുക്കൊരു പേടിയുള്ളൂ. പക്ഷെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അവരുടെ ഏറ്റവും നല്ല പെർഫോമൻസ് തന്നെ ശരിക്കും ചേച്ചി ഇട്ട പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് അവരിവിടെ തകർക്കട്ടെ എന്ന് നമുക്ക് പറയാം. സോ ഹിയർ വി വെൽക്കം ദ നെക്സ്റ്റ് സെറ്റ് ഓഫ് ജഗജിലീസ് ഇൻ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2. എല്ലാരും ഡാ
ಮೇಡಮೋ ಅಲಕಾತ ಸಂದನ ಮೇರ ಬೆಗು ಬೇಗ ಪುತ್ತುರುಕೋ ಪೂ ಪರಿತ ಪೋಗಿಲಾಮೋ ವಿಮೇನಂತೆ ಪಕಿಲಮೋ ಲಾಲೇ ಲಾಲೆ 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 സത്യമാണ്, എല്ലാം സത്യമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ സമാധാനം എന്തെന്നറിയാമോ? എങ്ങാനും എന്റെ അടുത്ത് നിന്ന് ഈ കുട്ടി മാറി ആ കുട്ടി ആയിരുന്നെങ്കിൽ എന്റെ ഒരു അവസ്ഥ തന്നെയാണല്ലോ. അങ്ങനെയാണല്ലോ. പക്ഷെ ഒരു അവസ്ഥയുണ്ട്, ഇങ്ങനെ എനിക്ക് ആരത്തിൽ നോക്കി സംസാരിക്കാൻ പറ്റുന്ന ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഇതുവരെ ആരുടെയും തലയിൽ പേനോട് കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത് കളഞ്ഞു നശിപ്പിച്ച് സത്യത്തെ ആ കൊച്ചു തിരിച്ചാണ് കണ്ടത്. ആ കൊച്ചു മിണ്ടുന്നില്ല അത് മാത്രം. നമ്മുടെ കുട്ടികളുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് ഭയങ്കരമായിട്ട് രസം തോന്നി. അത് തെരഞ്ഞെടുത്ത പാട്ടുകളും എല്ലാം രസം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നൃത്തം ചെയ്തുകൊണ്ട് പാട്ട് പാടാൻ കഴിവുള്ള കുറച്ച് ഗായികമാര് നമ്മുടെ ഇടയിലുണ്ട്. അതില് ഏറ്റവും ഫേമസ് ആണ് റിമി. റിമിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ഭയങ്കര രസം ഉണ്ടായിരുന്നു. നിങ്ങളുടെ മൂവ്മെന്റ്സും നല്ലൊരു കോർഡിനേഷനും ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കോറസ് പാടി സപ്പോർട്ട് ചെയ്യുന്നതും ഇതൊക്കെ ഈ ഒരു കോമ്പറ്റീഷൻ്റെ ഒരു സ്പിരിറ്റ് ആയിട്ടാണ് കാണാൻ എനിക്കിഷ്ടം. എപ്പോഴും ഈ ഒരു കൂട്ടായ്മയും ഒരുമയും ഒക്കെ എന്ന് മുന്നോട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു മാം. ഈ ഇവരെ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവർ നാല് പേർക്കും ഭയങ്കര പെക്യുലർ ആയിട്ടുള്ള യുണീക്കായിട്ടുള്ള ശബ്ദമുള്ള നാല് പേരാണ്. അത് ഭയങ്കര, ഇനിയിപ്പോൾ വരുന്ന റൗണ്ട്സ് ഒക്കെ വരുമല്ലോ, നിങ്ങളുടെ ഓരോ പെർഫോമൻസിൽ എങ്ങനെ ഈ ശബ്ദം ഉപയോഗിക്കണമെന്ന് കേൾക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അസലായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. ഇതിൽ ആരെങ്കിലും ഓരോരുത്തരെ ഓരോരുത്തരുടെ ടീമിൽ വരാനുള്ള സാധ്യതയും വളരെ ഹൈ ആണ്. അതെ, ഇവിടെ സെലക്ട് ചെയ്യാനാണോ? മനസ്സിലിങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ കണ്ടസ്റ്റൻസ് ആണ് സെലക്ട് ചെയ്യുന്നത് ഇവിടെ. മക്കളെ, ചേച്ചി പാവാണ് കേട്ടോ. അല്ല, ഇവിടെ നമ്മുടെ കൂടെ ഇരിക്കുന്ന എല്ലാവരുടെയും പ്രത്യേകത അത് തന്നെയാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ശബ്ദത്തിലും പെർഫോമൻസിലും ഒക്കെയുള്ള ഐഡന്റിറ്റി സൂക്ഷിക്കുന്നവരാണ് നമ്മുടെ കൂടെ ഇരിക്കുന്ന ജഡ്ജസ് എല്ലാവരും. താങ്ക് യു. എല്ലാരും സൂപ്പർ അല്ലെ? എന്താ പറയാ, അവരുടെ കാര്യം പറഞ്ഞത്. അപ്പോ എന്താ പറയാ, ഓൾ ദി ബെസ്റ്റ്. വെറും ഒരു തുടക്കം മാത്രം അല്ല, ഇനി നമ്മൾ അങ്ങോട്ട് തകർപ്പൻ പെർഫോമൻസ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ടോ? ഒരു ജഡ്ജസിന്റേതായ അങ്ങനെ ഒരു ഇതൊന്നും ഒരിക്കലും നിങ്ങൾ കാണുന്നില്ല എന്നറിയാം. ഞങ്ങളും അങ്ങനെ ഒരു രീതി ഫ്രണ്ട്ഷിപ്പായ ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. കൂടുതൽ നിങ്ങൾക്ക് നന്നായിട്ട് നല്ല ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. യെസ്, അടിപൊളി. ജോ, ഇന്ന് നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പാടിയതും ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു ആസ് എ സിംഗർ, ആസ് എ പെർഫോമർ, നിങ്ങൾ ഒരുപാട് ഇനി ഗ്രോ ചെയ്യും. അപ്പോൾ ആ ഒരു ഗ്രോത്താണ് നിങ്ങൾ ഇതിൽ കാണേണ്ടത്. ഇതിലെ കോമ്പറ്റീഷൻ അല്ല മുഖ്യം, യു ഗ്രോയിങ് ആസ് എ മ്യൂസിഷ്യൻ, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതിന് ഓൾ ദി വെരി ബെസ്റ്റ്. വെയിറ്റ് ചെയ്യാ കാണാനായിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള പെർഫോമൻസസ് ഒക്കെ. ഐ ആം സോ എക്സൈറ്റഡ് ശരിക്കും. ഇനി നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടണ്ടേ? അതെ, നമ്മുടെ നാല് ജഗജില്ലീസ്. എന്റെ പേര് ജൂലിയറ്റ്, കാലടിന്നാണ് വരുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റേജിൽ എല്ലാരെയും ഒന്നിച്ചിങ്ങനെ കണ്ടപ്പം പെട്ടെന്നൊരു എക്സൈറ്റ്മെന്റ് ആണ്. എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പേര് അനു ഇന്ദ്രൻ. ഇവിടെ നെട്ടൂരാണ് വീട്. ഞാന് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല, അത്ര സന്തോഷം. എന്നെ ഭയങ്കര ഒരു വലിയ ഡ്രീമായിരുന്നു ഇത്ര ഒരു വലിയ സ്റ്റേജിലൊന്ന് നിക്കാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഹാപ്പിയായി, സത്യം ഭയങ്കര ഹാപ്പിയായി. ഞാൻ റിമിജേഷൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് നമ്മൾ മരട് മാർക്കറ്റിലൊരു ഗാനം, ഞാൻ മീൻ മേടിക്കാൻ വന്നപ്പോ ഗാനമേളക്ക് വന്നിരുന്നു. ഹരിതോത്സവം എന്ന് പറഞ്ഞു ഹരിതോത്സവം. എന്നിട്ട് അന്ന് ഷേഖ് പരീത് സാറായിരുന്നു കളക്ടർ സാറിനൊക്കെ റീച്ച് ചേട്ടാന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ചേച്ചി ഇങ്ങനെ വിളിച്ചു പെർഫോം ചെയ്യാനായിട്ട് ഒരു പെൺകുട്ടി വേണം, അല്ലെങ്കിൽ ഒരു ഒരു ഗേൾ അല്ലെ ഒരു കൊച്ചിനെ വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കണായിരുന്നു. അപ്പൊ തന്നെ ഞാൻ വേഗം കയറി വന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഡാൻസ് കളിച്ചു. ചേച്ചി പാടി, ഡാൻസ് ചേച്ചിയുടെ കൂടെ കളിച്ചു. അപ്പോഴേക്കാണ് ഷേഖ് പരീത് സാർ ഇങ്ങനെ കളക്ടർ സാർ ഇവിടെ വന്നിങ്ങനെ ഇരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ ഈ കുട്ടി, ഈ കുട്ടിക്ക് വല്ല സമ്മാനമൊക്കെ കൊടുക്കും, ചേട്ടാ കഴുത്ത കിടക്കുന്ന മാലും. സാർ എന്നിട്ട് അതിന്റെ അതിന്റെ എന്തോ ടീമൊക്കെ ഉണ്ടല്ലോ, അവര് വന്നൊരു ട്രോഫി സാർ എന്നിട്ട് തൊട്ടപ്പുറത്തിരിക്കുന്ന ചേട്ടന്റെ മാല ഉരുത്ത് എന്തോ ട്രോഫി തന്നു. ട്രോഫി വലിയ കഥ. ഞാൻ പ്രതീക്ഷിക്കാൻ ഇത്രയും പറഞ്ഞ സ്ഥലത്ത് നെട്ടൂർ എന്നല്ലേ വന്നത്. അവരൊറ്റ വാക്കൂടെ പറഞ്ഞത് നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി. എന്റെ പൂന സാറമ്മാരെ, ഓ അത് കളിക്കല്ലോ ഒറ്റടിക്ക് പറഞ്ഞല്ലോ. സൂപ്പർ, കൊള്ളാം. നമ്മുടെ കണ്ടസ്റ്റന്റ് കണ്ടില്ലേ ജഗജിലീസ്. ഓക്കെ, അടുത്ത പാട്ട് മാത്രമല്ല എന്തും മുഴങ്ങും അല്ലേ. ഇനി അടുത്ത നമ്മുടെ സ്വന്തം കീർത്തന. ഹലോ, എൻ്റെ പേര് കീർത്തന. ഞാൻ ചാലക്കുടി തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രീം തന്നെ പറഞ്ഞ പോലെ ആണോ എന്നാണ് എനിക്ക് ഉറക്കത്തിലാണോ എന്നാണ് എൻ്റെ ഡൗട്ട്. ശരിക്കും സത്യത്തിൽ ഉറങ്ങുവാണോ? ആക്ച്വലി മഞ്ജു ചേച്ചി എന്നൊക്കെ പറഞ്ഞ അമ്മ അമ്മമ്മ എല്ലാവരും ഭയങ്കര ഫാൻസാണ് ചേച്ചിയുടെ. സോ ചേച്ചിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യം. പിന്നെ അമ്മയോടൊക്കെ എന്റെ സ്നേഹം അറിയിക്കും. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്. റിമി ചേച്ചിനെ കണ്ടാണ് ഞങ്ങളൊക്കെ പെർഫോമൻസ് എന്താന്ന് പഠിച്ചത്. സോ ചേച്ചിയുടെ മുന്നിൽ ഇങ്ങനെ പെർഫോം ചെയ്ത് പാടുമ്പോ ഒരു എന്താ പറയുക, ഒരു ചാലഞ്ച് അക്സെപ്റ്റഡ്, അങ്ങനെ ഒരു ഫീൽ വരാണ്. എനിക്ക് ചെറിയൊരു ഡൗട്ട്, എല്ലാരും റിമി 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 ചേച്ചി റിമി ചേച്ചി പറയുന്നുണ്ട്, ഇനി അങ്ങോട്ടാണോ നാല് ജഗത്തിലേക്ക് പോകാൻ പോകുന്നത്? എനിക്കൊരു ഡൗട്ട്. അറിയാണ്ട് കണ്ണിങ്ങനെ പോവാ, ചോപ്പ് സാരിയുടെ ആണോ ഇവിടുത്തെ ഒരു സെക്സ് ലേഡി ആയിട്ട് മാറാനുള്ള സാധ്യത. അല്ല വിധു ആദ്യമേ ബുക്ക് ചെയ്തിരിക്കുന്നു, അതിന്റെ ആവശ്യം എന്താ? ഞാൻ പറഞ്ഞില്ലല്ലോ എന്റെ ടീമിലോട്ട് വന്നാ ഞാൻ ശരിക്ക് തരുമെന്നാണ് പറഞ്ഞത്. ഞാൻ എല്ലാരും റിമി ചേച്ചിയാ മതി അല്ലേ? ശരി, പക്ഷെ ഇവരെയൊക്കെ കൂടുതൽ പരിചയപ്പെടാനായിട്ട് നമ്മുടെ എപ്പിസോഡുകൾ അങ്ങനെ കാണ്ടം കാണ്ടമായിട്ട് പരിചയപ്പെടണം. അവകാശമാണ് പറഞ്ഞില്ലെങ്കിൽ ആളെ ഓടിക്കും. സോ റിയാലിറ്റി ഷോസ് എന്ന് പറയുമ്പോൾ സിത്താര ചേച്ചിയാണെങ്കിലും വിധു ചേട്ടനാണെങ്കിലും നമ്മളിങ്ങനെ പെർഫോമൻസസ് ഓരോന്ന് റെഫറൻസ് ആയിട്ട് നോക്കുന്ന സിംഗേഴ്സ് ആണ്. സോ നിങ്ങളുടെ മുന്നിൽ പാടാൻ പറ്റിയ വലിയൊരു പറഞ്ഞപോലെ റെഫറൻസ് പെർഫോമൻസസ് എന്ന് പറയുമ്പോൾ നല്ല നല്ല റിയാലിറ്റി ഷോസിലെ പാട്ടുകളൊക്കെ നിങ്ങളുടെ രണ്ടുപേരും വീഡിയോസ് ഇരുന്നാണ് അതിനെ റിപ്പീറ്റ് കാണുന്നത്. സോ നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ പറ്റിയാലും അഗൈൻ ഇറ്റ്സ് എ ഡ്രീം കം ട്രൂ. സോ താങ്ക് യു സോ മച്ച്. കോസ് ഇറ്റ്സ് ഇറ്റ് ഡസന്റ് മാറ്റർ ആൻഡ് വി കുഡ് പെർഫോം ദാറ്റ്. ഓ മൈ ഗോഡ്, ചേച്ചിയുടെ സിംഗിങ് സ്റ്റൈലാണ് ഞാൻ വളരെയധികം അഡ്മയർ ചെയ്ത ഒരു സിംഗിങ് സ്റ്റൈലാണ് ചേച്ചിയുടെ. ആസ് ഇൻ എന്റെ എനിക്ക് പാടാൻ പറ്റുന്ന പല പാട്ടുകളും ജോത്സന ചേച്ചിയിലാണ്. അപ്പോ അതഗൈൻ ഓരോ ലിറിക്സ് എഴുതി പഠിക്കുന്ന ഒരു സിംഗേഴ്സിന്റെ സോങ് എന്ന് പറയുന്നത് ജോത്സന ചേച്ചിയുടെയാണ്. സോ ചേച്ചി എന്റെ ഒരു സോങ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു വൺസ് ഇൻസ്റ്റഗ്രാമിൽ ചേച്ചിയുടെ ഒറിജിനൽ പറഞ്ഞേ. ഞാനതാണ് ഇവിടെ ഞാൻ വിധുവിനോട് പറഞ്ഞുള്ളൂ, ഭയങ്കര മുഖപരിചയം തോന്നിട്ടുണ്ടല്ലോ, തോന്നിട്ടുണ്ടല്ലോ.
ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, അവരൊരു കുടുംബമായി. ഇനി ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കുട്ടിയല്ലേ, നീ പരിചയപ്പെടേ. കീർത്തന പാട്ട് പാടുന്നതിന്റെ കൂടെ ഒരു സോപ്പ് കമ്പനിയും കൂടെ തുടങ്ങണം. വളരെ നന്നായിട്ട് എല്ലാ കഴിവുകളും ഉണ്ട്. ഞങ്ങൾക്ക് അത് സത്യത്തിൽ സുഖിച്ചു കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും നേരം ഇവിടെ ഇരുന്നതിൽ കോരിത്തരിച്ചത്. ഞാൻ ചെറിയ ആളുടെ മൈക്ക് കൊടുത്തെ. ഈ കുട്ടി നിനക്ക് പരിചയപ്പെടാം. ഇത്ര താഴെന്ന് ഞാൻ ആദ്യമായിട്ടാ സൗണ്ട് കേൾക്കുന്നത്, മറ്റേതൊക്കെ അശരീരി പോലെയായിരുന്നു. എന്റെ പേര് അനുശ്രുതി മനു, ഞാനിപ്പോ ട്രിവാൻഡ്രത്താണ്. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചത് ഷാർജയിലായിരുന്നു. അവിടെ വെച്ച് ഞാൻ വിധു ചേട്ടനെ കണ്ടിട്ടുണ്ട്. ചേട്ടനൊരു പ്രോഗ്രാമിന് ഞാൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ആറുമുഖൻ ഒക്കെ റിമി മാമിന് മുന്നിൽ പാടാൻ വെക്കാന്ന് വെച്ചാ ഞാൻ ഇങ്ങനെ ഭയങ്കര ഒരു, ഞാൻ എന്താ പറയണ്ടേന്ന് അറിയാത്ത ഒരു രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. താങ്ക് യു സോ മച്ച്. നമ്മളിവിടെ ഇങ്ങനെയായിരിക്കും, നമ്മൾ ഇതുപോലെ തമാശയും കളിയും കളിച്ചും ചിരിച്ചും. നിങ്ങൾക്ക് ഞങ്ങൾക്ക് അറിവുള്ളല്ലോ, സ്റ്റേജിൽ നിന്നും കുറച്ച് മ്യൂസിക് ഡയറക്ടേഴ്സും കിട്ടിയ എക്സ്പീരിയൻസും ഒക്കെ നമ്മൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രസകരമായിട്ട് പോകുന്ന ഒരു ഷോ ആയിട്ടല്ലേ ചേച്ചിക്ക് ഇപ്പൊ തോന്നുന്നത്? ഒരു സാധാരണ അന്തരീക്ഷം, ഒരു ഒരു ഉത്സവം പോലെയാണ്. അത് മതി അല്ലേ. എന്റെ അമ്മയും എന്റെ അച്ഛനും എന്റെ രണ്ട് സിസ്റ്റേഴ്സാണ്, അവര് ട്വിൻസ് ആണ്. മഞ്ജു മാമിന്റെ വലിയൊരു ഫാനാണ്. എല്ലാ സിനിമ ഇറങ്ങിയാലും തിയേറ്ററിൽ പോയാണ് ഞങ്ങൾ കാണുന്നത്. എവ്രി മൂവീസ് ഭയങ്കര വലിയ ഫാനാണ്. സീതാരാം മാമും ജ്യോത്സ്ന മാമും, അയ്യോ എനിക്ക് വയ്യ. എൻ്റെ അമ്മൂമ്മ എനിക്ക് എനിക്ക് അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് സിംഗേഴ്സാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഭയങ്കര എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള രണ്ട് സിംഗേഴ്സാണ്. താങ്ക് യു സോ മച്ച്. എനിക്ക് അല്ല ഒരു കാര്യം, എല്ലാവരും അമേദി പ്ലീസ്. എന്താണ് നമ്മുടെ വിശദമായുള്ള പരിചയപ്പെടലിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പിസോഡുകൾ നീണ്ടു കിടക്കുകയാണ്. ഓക്കെ, അപ്പം മക്കളെ, ഈ പറഞ്ഞ മഞ്ജു ചേച്ചി ഇട്ട് എന്ന പേരുണ്ടല്ലോ, ഓരോ സെറ്റ് ഓഫ് ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ അത് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശരിക്കും നിങ്ങൾക്ക് നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പോളപ്പം കയ്യടി. ഓ നീ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇടക്കിടയ്ക്ക് ഓരോ അമിട്ടുകൾ ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം. നമ്മുടെ രണ്ട് ജഡ്ജസ് പാടി കഴിഞ്ഞു, ഇനി രണ്ട് ജഡ്ജസ് ബാക്കിയാ. ഇനിയും അമിട്ട് വേണ്ട, കുറച്ചും കൂടെ ബിഗ്ഗർ ലെവലിലേക്ക് പൊട്ടട്ടെ. ഓരോ ബോംബ് ആയിക്കോട്ടെ. നീ ഉദ്ദേശിക്കുന്നത് പേരിൽ താരമുള്ള നമ്മുടെ ജഡ്ജിനെയാണോ? അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് വലിയൊരു സത്യമാണ് കേട്ടോ. ചിലർക്കൊക്കെ അച്ഛനമ്മമാരെ പേരിൽ തന്നെ ഒരു താരം അങ്ങോട്ട് കൊടുക്കും, അവർക്കറിയാം അത് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഒരു താരത്തിന്റെ ലെവലിലാവുന്ന നമ്മുടെ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2-ന്റെ ഒരു കിരളം താരത്തിനെയാണ് നമ്മൾ ഇങ്ങോട്ട് വിളിക്കാൻ പോകുന്നത്. സിതാര
സ്നേഹം നിൽക്കും നാടേ സ്വർഗം തന്നെ നീ തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞോ വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും മേഘത്തെല്ലാം പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാല് കരയുന്ന കുഞ്ഞ മണിഞ്ഞുറങ്ങും കരയുന്ന കുഞ്ഞ മണിഞ്ഞുറങ്ങും പൊത്തിലെ പാമ്പ് തല മടക്കും പൊത്തിലെ പാമ്പ് തല മടക്കും മാറിനില്ല മങ്കക്ക് മാറിണ്ടാവും മാറിനില്ല മങ്കക്ക് മാറിണ്ടാവും കൊടമാഴ ജഡ്ജസിന്റെ പെർഫോമൻസ് കിഡിലോസ്കി പെർഫോമൻസ് നമ്മൾ കണ്ടിരിക്കുകയാണ്. നാലാമതൊരു ജഡ്ജ് അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ലാസ്റ്റ് ആവാൻ ലേറ്റസ്റ്റ് ആവാൻ പറയുവേ, അതാണ് നമ്മൾ ചിലവരുണ്ട് കേട്ടോ, ചില നാട്ടുകാർ നമ്മൾ പറയണം.
നല്ല ചാടി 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 നിൽക്കണം, ഭയങ്കര എനർജി പവർഫുൾ ആയിട്ട് അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. പക്ഷെ ഈ പാലാക്കാരെന്നുള്ളത് അങ്ങനെയൊന്നും അല്ല, അവരെന്നൊക്കെ പറഞ്ഞാൽ റബ്ബർ പന്ത് പോലെ ചാടി ഡൗൺ ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്താണ് നടക്കുന്നത്. അടിപൊളി പവർ ആയിരിക്കും അല്ലേ. നല്ല പാലാക്കാരികളുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. ഇല്ല ഇല്ലെങ്കിൽ ഇന്ന പിടിച്ചോ. സൂപ്പർ ഫോർ സീസൺ ടൂലിൽ ഇനി നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ സ്വന്തം റിമിയുടെ ഒരു കിർലോസ്കി പെർഫോമൻസ് ആയിരിക്കും. മനുഷ്യർക്ക്
ദൈവമേ അഭിനയിക്കാനുള്ള കഴിവ് കൊടുക്കും. അവർ വളരെ നന്നായിട്ട് അഭിനയിക്കും. ചില മനുഷ്യർക്കാണെങ്കിൽ നന്നായിട്ട് നൃത്തം ചെയ്യാനുള്ള കഴിവ് കൊടുക്കും, അവരത് നന്നായിട്ട് ചെയ്യും. ചിലർക്ക് പാടാനുള്ള കഴിവ് കൊടുക്കും, അത് നന്നായിട്ട് ചെയ്യും. സത്യമാണ്. പക്ഷേ ഈ മൂന്ന് സംഭവം കൂടെ ഒരേപോലെ ബാലൻസ് ചെയ്യുന്ന ചില വ്യക്തികൾ വളരെ വളരെ റെയർ പീസുകളുണ്ട് അല്ലേ? അതെ. ആരെ ഉദ്ദേശിച്ച് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. നമ്മുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു ചേച്ചിയെ കുറിച്ചല്ലേ നീ പറഞ്ഞത്? മലയാളത്തിന്റെ ഒരേ ഒരു സിംഗപ്പെടിനെ ഇതാ അടുത്ത പെർഫോമൻസിനായിട്ട് നമ്മുടെ സൂപ്പർ ഫോർ സീസൺ ടുവിന്റെ വേദിയിലേക്ക് വിളിക്കുകയാണ് ചേച്ചി. പക്ഷേ ചേച്ചിയോടൊപ്പം വേറൊരാളും കൂടി പാടുന്നുണ്ട്. അയ്യോ ശരിയാണ്, സിംഗപ്പെണ്ണ് വരുമ്പോ സിംഗപ്പയ്യൻ അവിടെ വെറുതെ ഇരിക്കും. ഓ, നമ്മുടെ വിധു പ്രതാപും നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറും കൂടി നെക്സ്റ്റ് പെർഫോമൻസ് ഓൺ ടു ദി സ്റ്റേജ് പ്ലീസ്. ജഗജിലീസ് വന്ന് ഇവിടെ പെർഫോം ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ അവസാനത്തെ സെറ്റ് ഓഫ് ജഗജിലീസ് വരാൻ പോവാണ് ജഡ്ജസ്. എന്തായിരിക്കും പ്രത്യേകത? ലാസ്റ്റ് ആവന്താലും ലേറ്റസ്റ്റ് ആ താവറുവേ ഇപ്പൊ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. യെസ്, നമ്മൾ ഇവിടെ വന്ന് സ്ത്രീകൾക്ക് ട്രിബ്യൂട്ട് കൊടുത്തു, മഞ്ജു ചേച്ചിക്ക് ട്രിബ്യൂട്ട് കൊടുത്തു, ഇനിയും ഒരു ട്രിബ്യൂട്ടും കൂടെ ആയാൽ എന്താ?
Let's welcome the last set of Jagajillis to Eastern Super 4 Season 2. നടിച്ച കൈയടിക്കും പച്ചനടേ ആക്കി മന്ന നല്ല സാലടൻ സിന്ദബാ മമ്മുക്ക സിന്ദബാ
സെറ്റ് ഓഫ് കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസും കണ്ടുകഴിഞ്ഞപ്പോൾ ഞാൻ കാണാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവരുടെയൊക്കെ ഗ്രൂപ്പ് പെർഫോമൻസസ് ആണ്. ഇത്രയും സോളോ പെർഫോമൻസ് ഉറപ്പായിട്ടും നന്നായിരിക്കും, പക്ഷേ ഈ ഗ്രൂപ്പ് പെർഫോമൻസിലുള്ള ഒരു കെമിസ്ട്രിയും ഒരു ഭയങ്കര രസമുണ്ട്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ഞാൻ കാണാൻ വീട്ടിലിരുന്നാണെങ്കിലും ടി വിയിൽ കാണാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കും. പിന്നെ ഇതിലത്തെ മറ്റേ ഈ ടൈറ്റിൽ സോങ്ങിൽ പറഞ്ഞ പോലെ കഥ മാറി കളി മാറി ശരിക്കും ഭയങ്കര രസമുണ്ട്. എല്ലാവരോടും പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ടുള്ള വളർച്ചയുടെയും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ഈ യാത്ര തുടരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കൂടുതൽ വളരാനും പഠിക്കാനും ഒക്കെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും കൂടുതൽ നന്നാവാനും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്പിരിറ്റ് നിങ്ങളൊക്കെ തമ്മിൽ ഉണ്ടാവട്ടെ. ഗോഡ് ബ്ലെസ് യു. ഓൾ ദി ബെസ്റ്റ്. ഓൾ ദി ബെസ്റ്റ്. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇതൊരു ട്രിബ്യൂട്ട് ആയിരുന്നു കുറച്ച് പേർക്ക്. കൊറേ പാട്ടിന്റെ ഓർമ്മയിലൂടെയാണ് ഓരോരുത്തരുടെയും ഓരോരോ കരിയറിന്റെ ഓരോ സമയമാണ് ഓർമ്മിപ്പിച്ചത്. അപ്പൊ ഭയങ്കര താങ്ക്ഫുൾ ആണ് കേട്ടോ. പിന്നെ പറഞ്ഞ മാതിരി നിങ്ങൾ ഒരു രക്ഷയില്ലാത്ത കോൺഫിഡൻസ് ഉള്ള സിംഗർ. കുറച്ച് കോൺഫിഡൻസ് ഞാൻ കൂടെ തരൂ, കോൺഫിഡൻസ് ഇല്ല തോന്നുന്നു. എനിക്ക് കോൺഫിഡൻസ് വേണോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉള്ള വ്യക്തികളിൽ ഒന്നാമതാണ് റിമി. കോൺഫിഡൻസ് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഷാറൂഖ് ഖാൻ വരെ കോൺഫിഡൻസ് വിൽക്കുന്നു. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റ്സിനെ ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. സ്റ്റാർട്ടിംഗ് വിത്ത് അമൽ, ജാൻവി കുട്ടി, ഗായത്രി കുട്ടി ആൻഡ് ആദിത്യ. പെൺകുട്ടികളെ മാത്രം കൂട്ടി ബാക്കി പിള്ളേരെ മറ്റേ ആ പയ്യന്മാരെ മാത്രം പേര് വിളിച്ചത് കുട്ടാൻ വിളിച്ചത് അമൽകുട്ടം. നമുക്ക് ആദിത്യ പെൺകുട്ടി ആൺകുട്ടി ഉണ്ടോ കണ്ടസ്റ്റന്റ്? ഉണ്ട്, ഒരു പെൺകുട്ടി ഉണ്ട്. അടിപൊളിയായിരുന്നു. താങ്ക് യു സോ മച്ച്. സോ ദിസ് വാസ് ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2. Beauty the Beauty Soap presents Eastern Super 4 Season 2. Celebrated by Sumix Baby Wear and Care. Co-presented by Vivo and Prestige. അങ്ങനെ നമ്മുടെ 16 ജഗജിലികൾ ഇവിടെ വന്ന് പെർഫോം ചെയ്ത് കഴിഞ്ഞു. ശരിക്കും ഈ 16 പേരുകൂടെ നമ്മൾക്കെല്ലാം ഒരുക്കി തന്നത് ഒരു സംഗീത സദ്യയായിരുന്നു. അതായത് ഇല അങ്ങോട്ട് നിവർത്തി വെച്ചിട്ട് 16 കൂട്ടം വിഭവങ്ങൾ അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങോട്ട് തരികയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ? സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ ഓണസദ്യക്കാട്ടിലും കെങ്കേമമായിരുന്നു. നിങ്ങൾ പറഞ്ഞ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഞാൻ ജഗജിലികളിൽ നിന്ന് പേരിട്ടതെങ്കിലും അതിലെനിക്ക് ഇപ്പോ ഒരു നഷ്ടബോധവുമില്ല. അത് അത്രയും കോൺഫിഡൻസ്, ഞാൻ പറഞ്ഞ പോലെ കോൺഫിഡൻസും ആ ഒരു സ്റ്റൈലും ഒരു സ്റ്റേജ് പ്രസൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു സപ്പോർട്ടും എല്ലാം കൊണ്ടും എനിക്ക് ഇതൊരു ഭയങ്കര നല്ലൊരു ഷോ ആയിരിക്കും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. ഇവർക്കും പേഴ്സണലി അല്ലെങ്കിൽ സംഗീതപരമായിട്ട് ഇവരാഗ്രഹിക്കുന്ന ഒരു വളർച്ച ഇവർക്ക് ഉണ്ടാകാൻ പറ്റും. അതിന് സഹായിക്കാൻ കഴിവും അർഹതയും ഉള്ള ജഡ്ജസാണ് ഇതിന് കൂടെ ഉള്ളത് എന്നുള്ളതും ഇതിന്റെ ഒരു മേന്മ ഒരുപാട് കൂട്ടുന്നുണ്ട്. മഞ്ജു ചേച്ചി, ശരിക്കും ഈ അടുത്ത കാലത്ത് വന്ന ടി വി ഷോസിനേക്കാളും ഇത്രയും ചിരിക്കുന്ന ഞാൻ മഞ്ജു ചേച്ചിനെ ഈ അടുത്തൊന്നും
ഒരു ഒരു ഞാൻ ഈ അടുത്തൊന്നും കണ്ടില്ല, ഇത്രയും എൻജോയ് ചെയ്യുന്ന എനിക്ക് തോന്നുകയാണെന്ന് അറിയത്തില്ല. ഞാൻ നേരത്തെ വന്ന ഉടനെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നുള്ളൂ. നമ്മുടെ ഒപ്പം എന്ത് തമാശയും പറയാൻ സ്വാതന്ത്ര്യമുള്ള ഇതുമൊക്കെ ബാല്യകാല സുഹൃത്താണ്. സത്യം പറഞ്ഞ എൻ്റെ 10-ാം ക്ലാസ് തൊട്ട് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പം അത്രയും ഒരു ഈ പറഞ്ഞ കണ്ടസ്റ്റൻസിനുള്ളതുപോലെ തന്നെയുള്ള ഒരു കെമിസ്ട്രിയും ഒക്കെ ഞങ്ങളും തമ്മിലുണ്ട്. അപ്പം അതിൻ്റെ ഇവർ തമ്മിലുള്ള ഈ ഒരു സൗഹൃദത്തിൻ്റെ ഗുണം തീർച്ചയായിട്ടും ഈ ഷോയ്ക്കും ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. അതിൻ്റെതായിട്ടുള്ള രസങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരുപാട് നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസ് പ്രത്യേകം കണ്ടുപിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എത്രത്തോളം പാടാം, നന്നായിട്ട് പാടാം, ഉയരങ്ങളിലേക്ക് എത്താം, പക്ഷേ എത്ര ഉയരത്തിലെത്തിയാലും നമ്മൾ മഞ്ജു ചേച്ചിയെ പോലെ പവർഫുൾ ആയിട്ട് ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2-ന്റെ അടുത്തൊരു മനോഹരമായ ഒരു രംഗത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അതെ, അത് വേറൊന്നുമല്ല, ഇപ്പൊ എന്തായാലും ഓണൊക്കെ വരാൻ പോവാണ്. അപ്പൊ ഓണത്തിന്റെ ഒരു ചീഫ് ഗസ്റ്റ് വേണ്ടേ? എടാ, നമ്മുടെ മഞ്ജു ചേച്ചി ഇവിടെ ഇരിക്കുമ്പോ, ലേഡി സൂപ്പർ സ്റ്റാർ ഇവിടെ അങ്ങനെ ജ്വലിച്ചിരിക്കുമ്പോ വേറെ ആരെങ്കിലും വേണോളാ? മഞ്ജു ചേച്ചി നമ്മുടെ സ്വന്തം ചീഫ് ഗസ്റ്റ് ആണ്, നമ്മുടെ മാത്രം. അത് വേറെ മലയാളികളുടെ ചീഫ് ഗസ്റ്റ് ആണ്. മലയാളികളുടെ, പക്ഷെ നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല, നമ്മൾ വിട്ടുകൊടുക്കണ്ട ഇപ്പൊ തൽക്കാലം. പക്ഷെ ഓണത്തിന് വേറൊരു ചീഫ് ഗസ്റ്റ് വേണം. ഓണത്തിന് വേറെ ആരാ ചീഫ് ഗസ്റ്റ്? എന്റെ വിജയം മറ്റേ വയറൊക്കെ ആയി കൊടയൊക്കെ പിടിച്ചു വരുന്നു. മാവേലിയുടെ കാര്യമാണ്. മാവേലി സത്യം പറഞ്ഞാൽ ഓണത്തിനൊക്കെ മാവേലി തമ്മിൽ ആരും വിളിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനുള്ള റൈറ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്തവണത്തെ ഓണം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള സംഭവം അല്ലേ? അല്ല, ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകമാകമാനം. അതുകൊണ്ട് മാവേലി തമ്പുരാൻ വരാനുള്ള സാധ്യതകൾ വളരെ. അല്ല, നീ എന്നോടല്ലേ പറഞ്ഞത്? നീ എന്തോ പറഞ്ഞിട്ടുണ്ട് മാവേലി അടുത്ത്. നീ കേട്ടല്ലേ? ആ, ഞാൻ കേട്ടു. അത് ഞാൻ കുറച്ച് സസ്പെൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ജഡ്ജസ്, മഞ്ജു ചേച്ചി, ഒരു പ്രത്യേക കാര്യമുണ്ട്. മാവേലി തമ്പുരാൻ ഇങ്ങോട്ട് വരാനുള്ള യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോഴാണ് നമ്മൾ അറിയിച്ചത്, മഴവിൽ മനോരമയില് ഒരു ജിഞ്ചില്ലാക്കടി പരിപാടി നമ്മൾ അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നുണ്ടത്. അങ്ങനെ ഈസ്റ്റേൺ സൂപ്പർ ഫോർ സീസൺ 2-ന്റെ കാര്യം പറഞ്ഞ ഉടനെ മാവേലി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ. ഇപ്പൊ ഇവിടെ ലാൻഡ് ചെയ്യും. നമ്മുടെ മാവേലി ഇപ്പൊ എത്തുന്നതാണ്. നമ്മളുടെ ഒപ്പം ഈ യാത്രയിൽ നമ്മുടെ ഒപ്പം മാവേലി ഉണ്ടാവുന്നതാണ്. എവിടെ മാവേലി? എവിടെ മാവേലി? നാം ഇവിടെ വന്നു കഴിഞ്ഞാണ് ഇവിടെ ആഘോഷങ്ങളൊന്നും ഇല്ല, പരിപാടികളൊന്നും ഇല്ല എന്നറിഞ്ഞത്. ആപ്പാടെ ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷെ ആഘോഷങ്ങളും പാട്ടുകളൊക്കെ നടക്കുന്നത് ഇവിടെയാണെന്നറിഞ്ഞപ്പം ഇവിടെ എത്തി ഭയങ്കര സന്തോഷമായി. മാവേലി തമ്പുരാൻ, നമ്മൾ മാവേലി തമ്പുരാൻ വേണ്ടി അവിടെ ഇരുത്തിയിരിക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കിയേ. നമ്മൾ വളരെയധികം സമ്മാനങ്ങളായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കും, അതിന് മറുപടി പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ വലിയൊരു സമ്മാനം നിങ്ങൾക്ക് തരും. മറുപടി പറഞ്ഞാലേ ഉള്ളൂ സമ്മാനം. അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും. അങ്ങനെയാണ്, ഓണം ആഘോഷിക്കുന്ന 10 ദിവസം ഏതൊക്കെയാണെന്ന് പറയാം. അത്തം, ചിത്തിര, ചോതി, വിശാഖ, മനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. മാവേലി എന്നെ മഞ്ജു ചേച്ചി എന്ന് വിളിക്കുന്നത്. മാവേലി തമ്പുരാനായണ്ട് ഒരു സൗജന്യമുണ്ട്, മഞ്ജു കുട്ടി എന്ന് വിളിക്കാം. ഓക്കേ, നമുക്ക് ഒന്നിച്ച് പാടാം. തിരുവോണപ്പുലരി തൻ തിരുമുറി കാഴ്ച വാങ്ങാൻ തിരുമുറ്റ മണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളു സമയമായി ഹൃദയ ഞാൻ പാടി കഴിഞ്ഞിട്ടേ മഹാബലിയുടെ ഞാൻ ഇപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. മഹാബലി തിരിച്ച് ആടിപ്പൊളിയായിരുന്നു. എന്തായാലും വന്നതിൽ ഒരുപാട് നന്ദി. തീർച്ചയായും നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിൽ ഒരുപാട് നന്ദി. സമ്മാനം വേണം, എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കാണ്ട് പോകാൻ പറ്റും. ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇവർ ഉത്തരവൊക്കെ പറയാനല്ലേ. തീർച്ചയായിട്ടും.
നിങ്ങൾക്കുള്ള സമ്മാനം ഇപ്പോൾ ഈ സ്ക്രീനിൽ വരും. നമസ്കാരം ചേച്ചി. ഈസ്റ്റേൺ സൂപ്പർ ഫോഴ്സ് സീസൺ ടുവിലേക്ക് ചിത്ര ചേച്ചിക്ക് ഹാർദമായ സ്വാഗതം. താങ്ക് യു. നമസ്കാരം ചേച്ചി. ചേച്ചിക്ക് വേണ്ടപ്പെട്ട എല്ലാരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷായി ചേച്ചി. ചേച്ചി എപ്പൊ കാണുമ്പോഴും അതെ, നമുക്ക് ഭയങ്കര സന്തോഷം വരും അല്ലേ. ജഡ്ജസ് മഞ്ജു ചേച്ചി, മാവേലി തമ്പുരാന്റെ ഓണ സമ്മാനം എങ്ങനെയുണ്ട്? ഗംഭീരം. വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്, നമ്മുടെ സൂപ്പർ ഫോർ സീസൺ ടുവിന്റെ ഒരു റാപ്പ് സോങ് അത് റിലീസ് ചെയ്തത് മറ്റാരുമല്ല മാവേലി തമ്പുരാൻ തന്ന ഈ സമ്മാനം. ചേച്ചിയുടെ പേജിലൂടെയാണ് അത് റിലീസ് ചെയ്തത്. എത്രയോ ലക്ഷം ആൾക്കാരിലേക്ക് പടർന്നു കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാവേലി തന്ന സമ്മാനമല്ല, ഇത് ശരിക്കും ദൈവം നമ്മുടെ രാജ്യത്തിന് തന്നിട്ടുള്ള വലിയൊരു വലിയൊരു സമ്മാനമാണ്. നമ്മുടെ ഒക്കെ അഭിമാനമാണ് ചിത്ര ചേച്ചി. ഭയങ്കര സന്തോഷം ചേച്ചി. മഞ്ജു സുഖായിരിക്കുന്നു? സുഖായിട്ടിരിക്കുന്നു ചേച്ചി. കൊറേ മാസങ്ങൾക്ക് ശേഷം ഇന്ന് പുറത്തിറങ്ങി ഇവരെയൊക്കെ കണ്ടു, അതിന്റെ സന്തോഷവും ഉണ്ട്. എന്നാലും സൂക്ഷിക്കണം കേട്ടോ. എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ് മറ്റേ ആയിരം കണ്ണുമായി ഞാൻ ചിത്ര ചേച്ചിയുടെ കൂടെ സ്റ്റേജിൽ പാടിയത്. അത് മനോരമയുടെ മ്യൂസിക് അവാർഡ്സിനായിരുന്നു. മനോരമയുടെ, അതെ അതെ. ചേച്ചിയുടെ ധൈര്യം സമ്മതിക്കണം. ഞങ്ങൾക്ക് വേണ്ടി ചേച്ചി ഒരു പാട്ട് പാടിയാൽ മതി ചേച്ചി, ഞങ്ങളുടെ മനസ്സ് നിറയും. മാവേലി നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും മുട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവയല്ലാതെ ഇല്ല പാരിൽ. താങ്ക് യു ചേച്ചി. ഇതിന് ഐശ്വര്യമായിട്ട് തുടങ്ങാനില്ല ഈ എപ്പിസോഡ്. സത്യം സത്യം. ചേച്ചി സുഖമായിട്ടിരിക്കുന്നു ചേച്ചി ചെന്നൈയില്? ഓ സുഖം. ഇതു വിധു വിധു സുഖായിരിക്കുന്നു വിധു. നിങ്ങൾ എല്ലാരും ശരിക്കും, ഞാൻ അവിടെ വന്നിരുന്നെങ്കിൽ എനിക്കൊരു ഒരു നിങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കുമ്പോഴേ എനിക്കൊരു 10 വയസ്സ് കുറഞ്ഞേനെ. ഞാനൊരു ചെറുപ്പക്കാരിയായിരുന്നു. സിത്താരക്ക് എന്തൊരു വ്യത്യാസം ഉണ്ടല്ലോ, മേക്കപ്പ് ചെയ്തിട്ട് കുറച്ച് കൂടുതൽ സുന്ദരിയായി പോയി ചേച്ചി. അല്ല മുടി മുറിച്ചോ? കുറച്ച് ഇത്രയും ഉണ്ടായിരുന്നു ഒരു ശകലം, ഇത്രയും വിട്ട. നമ്മുടെ സ്റ്റേജിന് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയില് ഒരു അമ്മയുടെ ഒരു ചേച്ചിയുടെ വാത്സല്യമായിരുന്നു ഏറ്റവും വേണ്ടത്. അത് കൃത്യമായ സമയത്ത് മാവേലി തമ്പുരാൻ വന്നു വിതറി തന്നിരിക്കുകയാണ് അല്ലേ. ഇതിലും വലിയ സമ്മാനം ഇനി ഞങ്ങൾക്ക് ഓണത്തിന് കിട്ടാനില്ല. സൂപ്പർ ഫോർ സീസൺ ടുവിന്റെ എല്ലാ കണ്ടസ്റ്റന്റ്സിനും എന്റെ ബെസ്റ്റ് വിഷസ്. അവർ നന്നായി പാടട്ടെ. അതുപോലെ നമ്മുടെ ജഡ്ജസിനും എല്ലാവർക്കും എന്റെ വലിയ സ്നേഹം. ആൻഡ് ഹോൾ ക്രൂവിന്, അവിടുത്തെ എല്ലാ ക്രൂവിനും എന്റെ ഹാപ്പി ഓണം ആൻഡ് എല്ലാ നന്മകളും നേരുന്നു. ഹാപ്പി ഓണം ചേച്ചി. ചേച്ചി ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഈ യാത്രയിൽ എപ്പോഴെങ്കിലും ചേച്ചിയും കൂടെ ഭാഗമാകണേന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതെ, ഈ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ വരുമ്പോ ഞാൻ വരാം. ഇപ്പൊ ഇങ്ങനെ അവിടെ 15 ദിവസം തിരിച്ച് ഇവിടെ വരുമ്പോ ഇവിടെ ക്വാറന്റൈൻ, അപ്പൊ അതെല്ലാം നമുക്ക് പ്രശ്നം ആയതുകൊണ്ടാണ് ഇപ്പൊ വരാത്തത്. ഞാൻ ഇത് എല്ലാം കഴിഞ്ഞ ഉടനെ തീർച്ചയായിട്ടും. അങ്ങനെ നമ്മുടെ സംഗീത യാത്രയുടെ തുടക്കം അതിഗംഭീരമായിരിക്കുകയാണ്. നമ്മൾ പറയത്തില്ലേ, തുടക്കം ഗംഭീരം
തന്തുനേന അങ്ങനെ ഒരു തുടക്കമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പ്രധാന ഗസ്റ്റ് ആയിട്ട് മഞ്ജു ചേച്ചി കിട്ടി, ദ ലേഡി സൂപ്പർ സ്റ്റാർ ഓഫ് മലയാളം ഇൻഡസ്ട്രി. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫാബുലസ് പാനൽ ഓഫ് ജഡ്ജസ്, ദ യങ് ബ്ലഡ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മഞ്ജു ബ്ലഡ് എന്ന് ഒരുപാട് എടുത്തു പറയണ്ട, കാരണം എല്ലാവർക്കും നിങ്ങളുടെ പ്രായം അറിയാം കേട്ടോ. പക്ഷേ പ്രായത്തിലല്ല, പെർഫോമൻസിലാണല്ലോ കാര്യം. നേരത്തെ സത്യഭാഷ ഇംഗ്ലീഷ് ചോദിച്ചപ്പോ വന്നില്ല, ഇപ്പൊ ചറവറ. അല്ല വിദ്യ, ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ നമുക്ക് പറയാൻ. ഇത് നമ്മൾ പറയുന്നതിനെക്കാട്ടിലും പഞ്ച് വേറൊരാൾ പറയുമ്പോഴല്ലേ. നമ്മുടെ പ്രധാന ഗസ്റ്റ് അതിഥി അവിടെ ഇരിക്കുകയല്ലേ. യെസ്, മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാ, എന്നാണ് നമ്മുടെ എപ്പിസോഡ് തുടങ്ങാൻ പോകുന്നത്? സൂപ്പർ 4 സീസൺ 2 നിങ്ങളിലേക്ക് എത്തുന്നു സെപ്റ്റംബർ 5 മുതൽ ശനി ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് 8 മണിക്ക്. ഉത്സവഭരിതമായ പാട്ടരങ്ങിൽ എന്റെ ഭാവി എന്തായി, അതിന് കവടി നിർത്തി. മത്സര കാഴ്ചകളുടെ ആവേശ നാളുകൾ. പാട്ടിന്റെ കാര്യത്തിൽ വരുമ്പോ ഞങ്ങൾ സീരിയസ് ആണ് ഇവിടെ. മത്സരാർത്ഥികൾ ഇഷ്ടപ്പെട്ട വിധികർത്താക്കളെ തിരഞ്ഞെടുക്കുന്ന അപൂർവത. ജഡ്ജിനെ ചൂസ് ചെയ്യണം. മാമനോടൊന്നും തോന്നില്ല. ഒരാള് സെലക്ട് ചെയ്ത് പറ്റു, ഒരു മാനസിക പിരിമുറുക്കം തരില്ല, ഭ്രാന്താവില്ല. ഇനി പാട്ടിനൊപ്പം ആഘോഷിക്കാം. എന്റെ നെഞ്ചത്ത് വെച്ച് പൊട്ടിക്ക. Eastern Super 4 Season 2. Yeah, oh, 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 baby. ഇങ്ങനെ സങ്കടമൊക്കെ വരുമ്പോ നമ്മൾ പല പാട്ടും പാടും. സെപ്റ്റംബർ 5 മുതൽ ശനിയും ഞായറും രാത്രി 8 മണിക്ക്. ഓക്കെ, അപ്പം ചേച്ചിയെ നമ്മൾ സ്വീകരിച്ചത് ഒരു കിടിലം പാട്ടോടുകൂടിയാണ്. ചേച്ചിയെ നമ്മൾ തൽക്കാലം ഒന്ന് അങ്ങോട്ട് യാത്രയാക്കുന്നതും ഒരു കിടിലം പാട്ടോടുകൂടിയാണ്. അത് ഏത് വേണമെങ്കിലും, എന്നാലും ഒരു അപേക്ഷയുണ്ട്, ചേച്ചിയുടെ തന്നെയാണെങ്കിൽ അത് ഏറ്റവും സ്യൂട്ടബിൾ ആയിരിക്കും. The Beauty Soap presents Super 4 Season 2, celebrated by Sumix Baby Wear and Care.